ഹരേഷ്ണ പ്രണാമം എല്ലാവർക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രാർത്ഥനയ്ക്ക് ഇറക്കാം. ഹരേഷ്ണ മാതാജി പ്രണാമം എല്ലാവർക്കും പ്രണാമം. നമുക്ക് ആദ്യം പ്രാർത്ഥനയ്ക്ക് ഇറക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടയേ. മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരു ദീനധാരിണം ശ്രീചൈതന്യമീശ്വരം. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ. ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം സംസജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം. ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭുപാദിക്ക് ജയ്. ഗുരുദേവ് ജയ്. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളൊന്ന് 15ാമത്തെ ചാപ്റ്റർ അല്ലേ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. 15 അല്ലേ? അധ്യായം 15. അപ്പൊ നമ്മളിപ്പോ ജ്ഞാനയോഗം തന്നെയാണ് ഡിസ്കസ് ചെയ്യണം അല്ലെ? 13 തൊട്ട് എല്ലാതും ജ്ഞാനയോഗത്തിലേക്കാണ് വരുന്നത്. അതിൽ വരുന്ന മെയിനായിട്ടുള്ള ഇതാണ് അധ്യായം തന്നെയാണ്. അറിയാൻ പറ്റും. കാരണം പുരുഷോത്തമൻ എന്ന് പറഞ്ഞത് ഭഗവാനെ തന്നെയാണ് അല്ലെ? അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ അത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. എന്താണ് ആത്മീയ ലോകം, അതേപോലത്തെ എന്താണ് ഭൗതിക ലോകം, അതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരണമാണ് നമുക്ക് പുരുഷോത്തമ യോഗത്തിൽ കാണാം. നമ്മൾ ഈവൻ ഈ മരണ സമയത്ത് മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അധ്യായം കൂടുതൽ വായിക്കുന്നത് വേണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് നമ്മൾ മരണശേഷം നമ്മൾ ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മുടെ ഒരു വിശ്വാസം എന്ന് വെച്ചാൽ നമ്മൾ മോശം കെട്ടി അല്ലെങ്കിൽ ഭഗവാന്റെ ഇതിലേക്ക് പോവാന്നുള്ള ഒരു ഇതാണ്. അപ്പൊ ആത്മീയ ലോകവും ഭൗതിക ലോകവും പലതരം മീനിങ് ഉണ്ട്. കാരണം നമുക്ക് ഭൗതിക ലോകം അല്ല ആത്മീയ ലോകം ഉണ്ടെന്നും കൂടെ ഉള്ള ഒരു ഇതാണ്. അപ്പൊ നമ്മുടെ എല്ലാവരും ജീവാത്മാവ് ആത്മീയ ലോകത്തിലേക്ക് നമ്മൾ കടക്കും എന്നതാണ് അതിൽ മെയിൻ ആയിട്ട് പറയുന്നത്. ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്കത് നമ്മൾ പറയില്ല, നമ്മുടെ എല്ലാ ആത്മീയ ഗ്രന്ഥങ്ങൾക്കും പല മീനിങ്ങുകൾ ഉണ്ടാവും. നമ്മളത് ഓരോ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളും അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇതിൽ പറഞ്ഞത് മെയിൻ ആയിട്ട് ആത്മീയതയും ഭൗതികയും. അപ്പൊ ആത്മീയ ലോകം എന്താണ്, ഭൗതിക ലോകം എന്താണെന്ന് ഒന്നും കൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരണം. അപ്പൊ അതിന് ആദ്യത്തെ ശ്ലോകം എടുക്കാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീഭഗവാനുവാച ഊർധ്വമൂലമധഃശാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ഛന്ദാംസി യസ്യ പർണാനി യസ്തം വേദ സ വേദവിദ്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇതാണ്. കാരണം പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായ ഒരു അശ്വത്വമുണ്ട്, അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വേദമന്ത്രത്തെ അറിയുന്നവനെത്ര വേദജ്ഞൻ. അപ്പൊ ഇതില് ശരിക്കും ആത്മീയ ലോകവും ഭൗതിക ലോകത്തിന്റെ ഒരു തിരിവാണ് കാണിക്കുന്നത്. ശരിക്കും പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ആത്മീയ ലോകത്തിന്റെ തന്നെ ഒരു ഛായയാണ് ശരിക്കും. നമ്മളൊരു നദീക്കരയിൽ നിൽക്കണമെന്ന് വെച്ചാൽ ഒരു മരത്തിൽ ഒരു ചായ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് വെള്ളത്തിൽ കാണുമ്പോൾ എന്താണ്, ആ വെള്ളത്തിൽ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടല്ല കാണാം എന്ന് പറഞ്ഞ പോലെ തന്നെ ആത്മീയ ലോകം ഭൗതിക ലോകം തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ ആത്മീയ ലോകം ഉണ്ടെങ്കിൽ അതിന്റെ ഒരു ഛായ മാത്രമാണ്, അതിന്റെ മറ്റേ അത് മിഥ്യ എന്നല്ല, മിഥ്യ അല്ലെങ്കിൽ ഇല്ലാത്തതെന്നല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ അതൊന്നും മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ശരിക്കും വൈവിധ്യങ്ങൾ എല്ലാതും ഒറിജിനൽ ആയിട്ടുള്ള പെർമനന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെയാണ്. ഇവിടെ നമുക്ക് ടെമ്പററി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അത് നേരെ ഓപ്പോസിറ്റ് ആണ് ആക്ഷൻസ് എല്ലാതും നടക്കുന്നത്. അപ്പൊ ഇതിൽ നമ്മളിപ്പോ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ പിക്ചറിൽ ഇതിൽ നമ്മളറിയാം ഡിസ്ലോകം അല്ലെ, ഭൗതിക ലോകത്തിൽ നമുക്ക് ആഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആഗ്രഹങ്ങൾക്കനുസരിച്ച് നമ്മളെ പല ജീവിതം ചക്രങ്ങൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. പക്ഷെ ആത്മീയ ലോകത്തിൽ എന്താണ്, ഭഗവാൻ മാത്രമുള്ളല്ലേ, ഭഗവാനും രാധാറാനും ഭഗവാനും മാത്രമുള്ളൂ. അതായത് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമമായ ആനന്ദം മാത്രമേ അവിടെ ഉള്ളൂ. ഇവിടെ ആഗ്രഹങ്ങളാണ്, കാമാണ്. ഇവിടെ എന്താണ്, പ്രേമാണ്. ഇതാണ് ഡിഫറൻസ്. ഇവിടെ കാമമാവും, ഇവിടെ പ്രേമമാവും. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ വരുമ്പോൾ പ്രേമവും, നമ്മുടെ കാര്യങ്ങൾ വരുമ്പോൾ അത് കാമവുമായിട്ട് മാറും. അപ്പൊ ആത്മീയ ലോകത്തിൽ നിന്ന് ഭൗതിക ലോകത്തിലേക്ക് കടക്കുമ്പോൾ അത് കാമമായിട്ട് മാറുന്ന പറഞ്ഞത്. അപ്പൊ അതിലിപ്പോ ഒരു മരത്തിന് ഉദ്ദേശിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂട്ടൺ നമുക്ക് കാണപ്പെടാന്ന് പറഞ്ഞു. അപ്പൊ നമുക്കറിയാം, നമുക്ക് 14 ലോകങ്ങൾ ഉണ്ടെന്ന് അറിയാം അല്ലേ. അപ്പൊ നമ്മുടെ ചിന്താഗതി അനുസരിച്ച് ഏറ്റവും ടോപ്പിലാണ് ബ്രഹ്മലോകം. അപ്പൊ അത് ബ്രഹ്മലോകം കാണിച്ചിരിക്കുന്നത്, ബ്രഹ്മാവിരിക്കുന്നത് കണ്ടില്ലേ. അപ്പൊ ബ്രഹ്മലോകം, പക്ഷെ അതെന്താണ്, ആ മരത്തിന്റെ വേരുമ്മലാണ് ബ്രഹ്മാവ്. നേരെ ഓപ്പോസിറ്റ് കണ്ട, മരത്തിന്റെ വേരുകളും അതിന്റെ ശാഖകളൊക്കെ താഴ്ത്തിക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആയിരിക്കുന്നു. അപ്പൊ ഇതിന്റെ ഒരു പ്രതിഫലനാണ് ശരിക്കും എന്ത്, ആത്മീയ ലോകത്തിന്റെ ഒരു പ്രതിഫലനാണ് ഭൗതിക ലോകം. അതാണ് ഈ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് മുഴുവൻ നമ്മൾ ആഗ്രഹം കാരണം കൊണ്ടാണ് നമ്മൾ ഈ കാമം കാരണം കൊണ്ടാണ് നമ്മൾ ഭൗതിക ലോകത്തിൽ വരുന്ന ലോകത്തിലേക്ക് പോകും. അതാണ്. അപ്പൊ അതിൽ ഏറ്റവും ടോപ്പിലുള്ളതാണ് ബ്രഹ്മാവ്. പിന്നെ നമുക്ക് ഈ പല ലോകങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിൽ കുറെ ശാഖകൾ കാണിക്കുന്നുണ്ട് അല്ലെ. ഇപ്പൊ കണ്ടേ, ശാഖകളൊക്കെ കാണില്ലേ. അപ്പൊ ആദ്യത്തെ ലെയർ ശ്രദ്ധിച്ചാൽ അറിയാം, അവിടെ ദേവന്മാരാണ് കാണുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, ജനലോകം, തപോലോകം, അങ്ങനെ ലോകങ്ങൾ ഉണ്ടല്ലോ. ഏറ്റവും ടോപ്പിൽ 14 7 ലോകം മുകളിലേക്കും 7 ലോകം താഴ്ത്തിക്കും എന്ന് പറഞ്ഞു. അപ്പൊ 7 ലോകം മുകളിലേക്കുള്ള ലോകങ്ങളിൽ വരുന്നതാണ് ദേവന്മാരില് സ്വർഗലോകം, അത് ജനലോകം, തപോലോകം. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവിടെ ഉള്ള ഏറ്റവും ടോപ്പ് ലെയറിലുള്ള കാണുമ്പോൾ നമുക്ക് അവിടെ ശരിക്കും ദേവന്മാരെ കാണാം. പിന്നെ താഴ്ത്തിക്ക് ഇറങ്ങി വരുമ്പോൾ ആ ലോകത്തിനനുസരിച്ച് പതുക്കെ പതുക്കെ താഴ്ത്തിക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. പിന്നീട് നമ്മൾ അവിടെ ഇവിടെ കണ്ടു, മനുഷ്യരെ കണ്ടിട്ട് നമ്മളെ ഭൂലോകം കണ്ടു. പിന്നെ വീണ്ടും മൃഗത്തിന്റെ ലെവലായി. പിന്നെ താഴ്ത്തിക്ക് പോകും തോറും അത് അധോലോകം, പാതാളം വരെയുള്ള ആ ലെവലിൽ കാണാം. അപ്പൊ ഇതിന്റെ ശരിക്കും റിഫ്ലക്ഷൻ ആണ്. ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പിന്നെ ഇതിൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിലെ വേദമന്ത്രങ്ങൾ, ഇതിൽ പറഞ്ഞ അതിലെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വേദമന്ത്രങ്ങളാണ് വേദം. ഈ വൃക്ഷം എന്തെന്ന് അറിയുന്നവൻ എത്ര വേദജ്ഞൻ. അപ്പൊ ഇതിൽ വേദമന്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളത് അതിന്ന് ആ വേദമന്ത്രത്തിന്റെ രുചി അറിഞ്ഞു കഴിഞ്ഞിട്ട് വേണം നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് കടക്കാൻ വേണ്ടി. അപ്പൊ ഇതിൽ ഇത്രേ ഉള്ളൂ. മെയിനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ ഇത് മനസ്സിലാക്കിയ വ്യക്തിയാണ് ശരിക്കും എന്താ വേദജ്ഞൻ എന്ന് പറഞ്ഞു. വേദജ്ഞൻ എന്ന് പറഞ്ഞാൽ വേദങ്ങൾ അറിവ് കിട്ടിയ വ്യക്തി ശരിക്കും എന്താണ്, ഇത് ഭൗതിക ലോകമാണെന്നും ഇവിടെ ആഗ്രഹങ്ങൾ മാത്രമുള്ളൂ. ആഗ്രഹം എന്ന് പറഞ്ഞാൽ പ്രേമമല്ല, നമ്മൾക്ക് അത് കാരണം കൊണ്ട് നമ്മളെ ജന്മങ്ങൾ ഒരു ശാഖയിൽ നിന്ന് അടുത്ത ശാഖയിലേക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇതിന്റെ ഉള്ളിൽ തന്നെ ആയിരിക്കും നമ്മുടെ മുഴുവനും കറക്കം. അതാണ് ഇതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. രുചി ഇടയ്ക്ക് സ്റ്റില്ലാവുന്നുണ്ട് കേട്ടോ. സ്റ്റില്ലാവുന്നുണ്ടോ? ഒരു സെക്കൻഡ്.
അതിൽ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇത് അറിയുന്നവൻ, അത് ഈ അറിയുന്നവനാണ് വേദജ്ഞൻ എന്ന് പറയുന്നത്. വേദങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാലും ഇത് ശരിക്കും മനസ്സിലാവുക. കാരണം ഇത് ഭൗതിക ലോകമാണ്, അതിന്റെ മുകളിലാണ് ആത്മീയ ലോകം ഉള്ളത്. ഭൗതിക ലോകത്തിൽ എപ്പോഴും നമ്മൾ ഈ ഒരു ശിഖരത്തിൽ നിന്ന് മറ്റു ശിഖരത്തിലേക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതെന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് ബ്രഹ്മലോകം തൊട്ട് നമ്മൾ പാതാളം വരെ ഇങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. എപ്പോഴും നമ്മളെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കും, നമ്മളെ കാമം അത് നിന്നാലോ നമ്മൾ പ്രേമത്തിലേക്ക് കടന്നാലോ മാത്രം ആത്മീയ ലോകത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ. ഭക്തിയോഗത്തിന്റെ മഹാത്മ്യത്തെ പറ്റി പ്രതിപാദിച്ചത് കേട്ട ഒരാൾ അപ്പോൾ വേദങ്ങളെ കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചോദിച്ചേക്കാം. വേദ പഠനത്തിന്റെ ഉദ്ദേശം കൃഷ്ണനെ പറ്റി അറിയുകയാണെന്നാണ് ഈ അധ്യായത്തിൽ പ്രശ്നം. അപ്പൊ നമ്മൾ വേദം പഠിക്കണ എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ പറ്റി അറിയാൻ വേണ്ടി മാത്രമാണ്. അതാണ് അതിന്റെ ലക്ഷ്യം. അത് നമുക്കറിയാം, വേദങ്ങൾ ഭഗവാനിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതാണെന്ന് അറിയല്ലേ. അപ്പൊ അതിന്റെ ലക്ഷ്യം ഭഗവാൻ അറിയാന്ന് മാത്രമാണ്. അതാണ് അതിന് മനസ്സിലാക്കേണ്ടത്. പിന്നെ കൃഷ്ണാവതത്തോട് ഭക്തിയുസനത്തിൽ ഏർപ്പെടുകൊണ്ട് ഒരാൾ വേദജ്ഞനാകുന്നു. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ട കാര്യം? നമ്മൾ ചിന്തിക്കാൻ, നമ്മളെല്ലാവരും ഗൃഹസ്ഥരാണ് അല്ലെ. നമുക്ക് വലിയ വലിയ ആചാര്യന്മാരെ പോലെ കാര്യങ്ങൾ ചെയ്യാനും പ്രവർത്തിക്കാനൊക്കെ സമയം കുറവാണ്, അതിനുള്ള മനസ്സുമില്ല. പല കാര്യങ്ങളും നമ്മൾ ഡിപ്പെൻഡ് ആണ്. പല കാര്യങ്ങളും ചില നമ്മൾ ആത്മീയ ആചാര്യന്മാർ അവർക്ക് ജീവിതം തന്നെ ബ്രഹ്മചാരി സ്വീകരിച്ച് അവരത് കംപ്ലീറ്റ് സറണ്ടർ ആയിട്ടുള്ളതാണ് ഭഗവാന്റെ അടുത്ത്. നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പല കാര്യത്തിന് ശേഷമാണ് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യുന്നത് അല്ലെ. അപ്പൊ അത് നമ്മൾ എന്തായാലും ഗൃഹസ്ഥ ലെവലിലേക്ക് കടന്നു കഴിഞ്ഞു. അപ്പൊ ഗൃഹസ്ഥ ലെവലത്തിൽ കടന്നു കഴിഞ്ഞാലും നമ്മൾ എന്താ വേദജ്ഞാനങ്ങൾ, വേദത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വിടരുത്. അത് കുറച്ച് ദിവസങ്ങളിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലെങ്കിലും നമ്മൾ ചെയ്ത് മുന്നേറിക്കൊണ്ടിരിക്കണം. അതാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ അതിന്റെ ലക്ഷ്യവും അൾട്ടിമേറ്റ് അതാണ് ബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് തന്നെ ഒരാൾ വേദജ്ഞനാണെന്ന് പറയും. അപ്പൊ നമ്മൾക്കായാലും അതാണ് ഗൃഹസ്ഥർക്കും ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നു പറയുന്നത്. അപ്പൊ ഗൃഹസ്ഥർക്കും എന്ന് പറയുമ്പോൾ അത് കുറച്ച് ടഫാണ്, അത്ര ഈസി ആയിട്ട് നമുക്ക് ലഭിക്കില്ല. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ കടക്കണം. അറ്റ്ലീസ്റ്റ് ഭഗവാന്റെ നാമം നമ്മൾ ജപിക്കണം. കാരണം എന്താ പറയുക, ഈ ലോകത്തിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ പരിശുദ്ധമായിട്ടുള്ള നാമം മാത്രമേ ഉള്ളൂ. നമുക്കറിയാം ഒരു പൂജ നടക്കുമ്പോൾ അവിടെ പലതരം ലോപങ്ങൾ ഉണ്ടാവും അല്ലെ. അപ്പൊ ഒരു പൂജാരി തന്നെ അല്ലെങ്കിൽ ബ്രാഹ്മണൻ അവരത്ര കറക്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. അതേപോലെ തന്നെ ദ്രവ്യം ഇപ്പൊ കിട്ടുന്ന സാധനങ്ങളൊക്കെ മായാണ്, അതും നമുക്കറിയാം. അതേപോലെ തന്നെ മന്ത്രങ്ങൾ ഉച്ചരിക്കേണ്ട രീതികളുണ്ട് അല്ലെ. അതൊന്നും കറക്റ്റ് ആയിട്ട് ഉച്ചരിച്ചിട്ട് അതിന് പെർഫെക്ഷൻ കിട്ടില്ല. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നാമം മാത്രം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റും. ഭഗവാന്റെ നാമം വളരെ ഈസിയാണ്. അപ്പൊ അത് നമുക്കറിയാം, നമ്മൾ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്തും അവരെന്താ പറയാ, അറ്റ്ലീസ്റ്റ് നാമം ജപിക്കാൻ പറയല്ലേ. അതാണ് പറയുന്നത്. ഇതിന്റെ ലക്ഷ്യം എത്ര വലിയ മന്ത്രങ്ങൾ എന്താണെങ്കിലും എല്ലാത്തിനും ലക്ഷ്യം എന്താണ്? ഭഗവാനിലേക്ക് എത്താം. അതാണ് കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർക്കൊണ്ട് തന്നെ ഒരാൾക്ക് വേദജ്ഞനാണ്. അപ്പൊ വേദങ്ങളുടെ ലക്ഷ്യം ഭഗവാനിൽ നിന്ന്. അപ്പൊ നമ്മളായാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഭഗവത് സേവനം ചെയ്തു കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ് ആയിട്ട് വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള രീതിയിലുള്ള ഗുണങ്ങൾ നമുക്ക് ലഭിക്കും. അതാണ് അതിൽ പറയുന്നത്. ഹരേ കൃഷ്ണ പ്രജി. അധശ്ചോത്തം പ്രസുതാസ്തസ്യ ശാഖ ഗുണപ്രവൃത്താ വിഷയപ്രവാലാഃ അധശ്ച മൂലാനനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഹരേ കൃഷ്ണ പ്രജി. ഹരേ കൃഷ്ണ. ഇതില് ആ വർണ്ണനയാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൃക്ഷത്തെ തലതിരിഞ്ഞാണല്ലോ വൃക്ഷത്തെ കാണുന്നത്. അപ്പൊ ഇതാണ് ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ ആത്മീയ ലോകത്തിന്റെ തന്നെ ഒരു പ്രതിഫലനാണ്. അപ്പൊ അങ്ങനെ പ്രതിഫലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതില്ലാത്തതല്ല, ഇത് ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് അതിന്റെ ചില്ലകൾ. ഈ വിഷയത്തിന് താഴേക്കിറക്കുന്ന വേരുകളുണ്ട്. ഇവ മനുഷ്യ സമൂഹത്തിന്റെ ബലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടവയത്രേ. അപ്പൊ ഇതിൽ പറയണത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മരം എന്തായാലും വളരണമല്ലേ. അപ്പൊ വളരണമെങ്കിൽ മരം വളരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ കൊണ്ടാണ് ഈ മരം വളരണമെന്നാ പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എത്ര ത്രികോണങ്ങളിൽ അകപ്പെട്ടുകൊണ്ടിരിക്കുന്നുവോ അത്രയും ആ മരത്തിന്റെ ശക്തി കൂടി അത് വീണ്ടും വീണ്ടും വളർന്നുകൊണ്ടിരിക്കും. അതാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഇത് താഴോട്ടും മീലോട്ടും പടർന്നു കിടക്കും. അതിങ്ങനെ കംപ്ലീറ്റ് വ്യാപിച്ചു കിടക്കണേ. പിന്നെ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ എന്ന് പറയുമ്പോൾ അതായത് നമ്മൾ ഇത്ര മനസ്സിലാക്കിയാൽ മതി. ഇത് പറയണത് ഇത്രേ ഉള്ളൂ. കാരണം ഭൗതിക പ്രകൃതി, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഇതൊക്കെ എല്ലാത്തിനും കൂടി നമുക്കൊരു പിക്ചറിലായിട്ട് പറഞ്ഞു തരുന്ന ഒരു ശ്ലോകമാണിത്. ഇതൊക്കെ നമുക്കറിയാം. ഭൗതിക പ്രകൃതിയിലത്തെ ഇതിനനുസരിച്ച് ഇന്ദ്രിയങ്ങൾ വർക്ക് ചെയ്യും, ഇന്ദ്രിയങ്ങൾക്ക് അനുസരിച്ച് മനസ്സ് വർക്ക് ചെയ്യും, മനസ്സനുസരിച്ച് ബുദ്ധി വർക്ക് ചെയ്യും, അതിനനുസരിച്ച് ആത്മാവ് വർക്ക് ചെയ്യും. ഇതിന്റെ ഒക്കെ ലക്ഷ്യം ഇതൊക്കെ എന്തൊരു കാമമാണ് അല്ലെ.
അതിനൊരു പിക്ചറിലായിട്ട് ഒരു മരത്തിനോട് വെച്ചിട്ട് കമ്പയർ ചെയ്ത് പറയുന്നതാണ്. അപ്പൊ എന്താണ്, ഇന്ദ്രിയങ്ങളിൽ ആഗ്രഹമുള്ളത് കാരണം അപ്പൊ നമുക്ക് ഇന്ദ്രിയങ്ങൾ കൂടുതൽ വരുമ്പോൾ എന്താണ്, അതിന് ചില്ലകളോട് ഉപമിച്ചിട്ടുള്ളൂ. ചില്ലകൾ കൂടിക്കൊണ്ടിരിക്കും. ഇന്ദ്രിയങ്ങൾ ആഗ്രഹം കൂടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് നിർത്താൻ പറ്റില്ല, ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ചില്ലുകൾ അതിനത് വലുതായിക്കൊണ്ടിരിക്കുന്നത്, അതിന് പോഷൻ ലഭിച്ചുകൊണ്ടിരിക്കും. കാരണം ചുറ്റും എന്താണ്, ഭൗതിക പ്രകൃതി ത്രിഗുണങ്ങളാണ്. അപ്പൊ അതിനനുസരിച്ച് ആ പോഷണങ്ങൾ കിട്ടുന്നതനുസരിച്ച് എന്താ സംഭവിക്കും, ചെടി വലുതാവും. അപ്പൊ ചെടി വലുതാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിലുള്ള ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ ചെടിയുടെ ശാഖകളും വലുതായിക്കൊണ്ടിരിക്കുന്നു. അതാണ് പറഞ്ഞതില്. പിന്നെ അതിങ്ങനെ പടർന്ന് ഈ വിഷയത്തിൽ താഴെ ഇറങ്ങുന്ന വേരുകളുണ്ട്. അത് വേരുകൾ പറയുന്നത്, താഴത്തേക്ക് വേരുകളുണ്ട്. അത് മുകളിലേക്കുള്ള ലോകമുണ്ട്, അതേപോലെ തന്നെ താഴേക്കിരുന്ന വേരുകളുണ്ട്, പിന്നെ ചില്ലകളും. ചില്ലകൾ എന്ന് പറയുമ്പോൾ താഴത്തേക്ക് പോരുന്ന, വേരുകൾ മുകളിലേക്ക് പോകുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് ഇത് വരുന്നത്. ഇവ മനുഷ്യ സമൂഹത്തിന്റെ ബലോദിഷ്ട കർമ്മങ്ങളുടെ ബന്ധപ്പെട്ടവയത്രേ. അപ്പൊ എന്താണ്, ഇതിന്റെ വേരുകൾ അതൊക്കെ എന്താ കണക്റ്റഡ് ആണ്. നമ്മളെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് ഇതിന്റെ വേരുകളും ഒക്കെ വരുന്നത്. അപ്പൊ ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ ഇന്റർലിങ്ക് ആണ്. അതായത് നമ്മളെ കർമ്മങ്ങൾക്കനുസരിച്ച് ഒരു ജില്ലയിൽ നിന്ന് അടുത്ത ജില്ലയിലേക്ക് നമുക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കും. ഒരിക്കലും നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് കടക്കാൻ കഴിയില്ല എന്നാണ് ഇതിൽ പറയുന്നത്. ഇതിൽ തന്നെ പറയുമ്പോഴേ അത് ഞാൻ പറഞ്ഞു തന്നു. ഓക്കെ, അടുത്തത് ഹരേ കൃഷ്ണ ഗുരുജി. ന രൂപമസ്യേഹ തഥോപലഭ്യതേ നാതോ ന ചാതിർ ന ച സംപ്രതിഷ്ഠ അശുദ്ധമേനം സുവിരൂഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വാ തദപദം തത് പരിമാർഗിതവ്യം യസ്മിൻ ഗതാ ന നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത പ്രവൃത്തി പ്രസദാ പുരാണി. ഹരേ കൃഷ്ണ ഗുരുജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്രേ ഉള്ളൂ. നമ്മളെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഇന്ദ്രിയങ്ങൾ, വിഷയങ്ങൾ, ഭൗതിക പ്രകൃതി, ഇതിനൊക്കെയും കൂടി ഒരു മരത്തിനെ വെച്ചിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന ശ്ലോകങ്ങളാണിത്. ഇതിൽ പറയുന്നത് എന്താണ്, ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. അപ്പൊ യഥാർത്ഥ രൂപം എവിടെയാ കാണുന്നത്, ശരിക്കും അത് ആത്മീയതയിലാണ് അല്ലെ. ആത്മീയ ലോകത്തിന്റെ റിഫ്ലക്ഷൻ ആണ് ഈ ഭൗതിക ലോകം. അത് കാരണം കൊണ്ടാണ് ഇതിന്റെ യഥാർത്ഥ രൂപം ഇവിടെ കാണില്ല എന്ന് പറയുന്നത്. അതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ കണ്ടെത്താനാവില്ല. അപ്പൊ എന്താണ്, ഭൗതിക പ്രകൃതിയുടെയും ആരംഭവും അടിസ്ഥാനവും ഒന്നും കണ്ടെത്താൻ പറ്റില്ല എന്ന് പറഞ്ഞത് ആത്മീയ പ്രകൃതിയുടെ പ്രതിഫലനം കാരണം കൊണ്ട് ഇതും അതുപോലെ തന്നെ പടർന്ന് പന്തലിച്ച് കിടക്കാണ്. അത് കാരണം കൊണ്ടാണ് ഇതിന്റെ ഒന്നും കാണാൻ കഴിയാത്തത്. വേര് ഉറച്ചുയർന്ന ഈ വൃക്ഷത്തിന്റെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധങ്ങളാൽ ഛേദിച്ചു കളയണം. അപ്പൊ നമ്മൾ വിരക്തിയിലേക്ക് കടന്നിട്ട് ദൃഢനിശ്ചയമാകുന്ന വിരക്തി, അതായത് ഈ മരത്തിനെ മുറിച്ചു കളയാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഭൗതിക ആസക്തി മുറിച്ചു കളയാ, അതാണ് ഇത് പറയുന്നത്. എന്നിട്ട് എവിടെ ചെന്നാൽ തിരിച്ചു വരവില്ലയോ ആ ദിവ്യ പദം പൂകി സ്മരണേതിന്നു കാലം മുതൽക്കുള്ള എല്ലാറ്റിന്റെ ഉറവിടമായ പരംപുരുഷന് സ്വയം സമർപ്പിക്കണം. അപ്പൊ ഇത് നമുക്കറിയാം, ആത്മീയ ലോകത്തേക്ക് പോയി കഴിഞ്ഞാൽ, ഭഗവാന്റെ ലോകത്തേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചു വരില്ല. അപ്പൊ നമ്മൾ എന്നാൽ ഭൗതികമായിട്ടുള്ള നമ്മളെ ആസക്തി കംപ്ലീറ്റ് കട്ട് ചെയ്ത് കളഞ്ഞാലോ, നമ്മൾ അതാണ് മനസ്സിലാക്കേണ്ടത്. അതിനെ ആയുധം കൊണ്ട് ഛേദിച്ച കളയണം എന്ന് പറഞ്ഞു, എന്നാലോ നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മളെ പോലുള്ള സാധാരണ ജനങ്ങൾക്ക് ഇത് പ്രാക്ടിക്കൽ ആവില്ല. നമ്മൾ പറയാനൊക്കെ വളരെ ഈസിയാണ്, പെട്ടെന്ന് ഭൗതികമായിട്ടുള്ള കട്ട് ഓഫ് ചെയ്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ പറയണം അങ്ങനെ കട്ട് ഓഫ് ചെയ്താൽ മാത്രമേ നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് പ്രവേശനമുള്ളൂ. അത് കാരണം കൊണ്ടാണ് നമ്മൾ പതുക്കെ നമ്മൾ ചതുരാശ്രമങ്ങള്, ചതുർവർണ്ണങ്ങള്, അത് പുരുഷാർത്ഥങ്ങൾ, ഇതൊക്കെയാണ് അർത്ഥധർമ്മ കാമ മോക്ഷം. നമ്മൾ പതുക്കെ, കാരണം നമ്മൾ എന്തായാലും ഈ ആശ്രമത്തിൽ കയറി കഴിഞ്ഞു. അപ്പൊ ഈ ആശ്രമത്തിന്റെ സ്വന്തമായിട്ട് ധർമ്മങ്ങളുണ്ട്, അതിൽ കൂടി നമ്മൾ പതുക്കെ നമ്മൾ ഉയരണം. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മൾ മിനിമം ആ നാമജപത്തിനെങ്കിലും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്താലോ നമുക്ക് ഈ വൃക്ഷം എന്താണെന്ന് മനസ്സിലാവുള്ളൂ. മനസ്സിലായി, അല്ലെങ്കിൽ പിന്നെ അതും മനസ്സിലാവാത്ത ഒരു അവസ്ഥയായിരിക്കും നമുക്ക് വരാം. കാരണം നമ്മൾ വീണ്ടും ഒരു ജില്ലയിൽ നിന്ന് അടുത്ത ജില്ലയിൽ, അതായത് ജന്മമരണ ചക്രങ്ങളിൽ കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതെല്ലാതും ഈ മരത്തിന്റെ ഉള്ളിൽ എടുക്കണതാണ്. അതാണ് പറഞ്ഞത്, ഭൗതിക ശാഖ പടലങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നുകൊണ്ട് വൃക്ഷത്തിന്റെ വിസ്തൃതി എത്രയെന്നോ മൂലം എവിടെയെന്നോ മനസ്സിലാക്കാൻ കഴിയില്ല. എങ്കിലും കാരണം കണ്ടെത്തണം എന്നാ പറയുന്നത്. കാരണം നമ്മൾ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ കുടുങ്ങിക്കിടക്കണ പോലെയാണ്. അത്രയും വലിയൊരു മരത്തിന് വലിയൊരു കൊടുങ്കാട്ടി ചെന്ന് നമ്മൾ പെട്ട് കഴിഞ്ഞാൽ നമ്മളെ അവസ്ഥയിൽ നമുക്ക് പുറത്ത് കിടക്കാൻ കഴിയില്ല അല്ലെ. അതേപോലെ തന്നെ ഭൗതിക ലോകം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഭൗതിക ലോകത്തിന്റെ മരത്തിന് അശ്വത്ഥമ എന്ന് പറഞ്ഞാൽ
അരയാലിനെയാണ് സങ്കല്പിച്ചിട്ടുള്ളത്, അരയാൽ എന്നുള്ള രീതിയിലാണ്. അപ്പൊ അതിന്റെ ഉള്ളിൽ ആകെ നമുക്ക് എടുക്കണം. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കും എന്ന് പറയണമെന്ന് വെച്ചാൽ നമ്മൾ ഇതിന്ന് പുറത്ത് കടക്കണം, അതിന് നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. അല്ല ഞാൻ ഇവിടെയാണല്ലോ, ഇനി ഞാൻ എന്റെ ലോകം ഇതാണല്ലോ എന്നൊരിക്കലും ചിന്തിക്കരുത്. എന്റെ ലോകം എന്ന് പറഞ്ഞാൽ ആത്മീയ ലോകമാണ്. പക്ഷെ ഇത് കംപ്ലീറ്റ് ആ ഡിസൈഡ് അല്ലെങ്കിൽ ആ കാമം നമ്മൾ കട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ആത്മീയ ലോകത്തിലേക്ക് പോകാൻ കഴിയുള്ളൂ. അതാണ് ഇതിൽ ക്ലിയർ കട്ട് പറഞ്ഞത്. അതായത് ഭൗതികത കുറച്ച് ഭൗതികതയും കുറച്ച് ആത്മീയതയും കൊണ്ട് നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല. കംപ്ലീറ്റ് കട്ട് ഓഫ്, ഭൗതികത കംപ്ലീറ്റ് എടുത്ത് കളഞ്ഞാലോ നമുക്ക് ആത്മീയതയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് കളയാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് രണ്ടും നമുക്ക് കൊണ്ടേ ഒരു ലിമിറ്റ് എത്തുമ്പോ ഏതാ വിടണ്ടെന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റും. അവിടെ വെച്ച് അത് വിടണം. ഭൗതിക ഇപ്പൊ ചെറിയ കുട്ടികൾ വാക്കർമ നടക്കണമല്ലോ, പഠിച്ച് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വാക്കർ വിടുന്ന പോലെ തന്നെ ആയിരിക്കണം നമ്മുടെ ജീവിത രീതി. അതാണ് മുക്തി ലാസ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. അർത്ഥധർമ്മ കാമ മോക്ഷ എന്ന് പറയുന്നത് നമ്മള് കാമ മോക്ഷ അവസ്ഥയിലേക്ക് നമ്മൾ കടക്കണം. അതിൽ ചതുരാശ്രമങ്ങളിൽ പറയുന്ന പോലെ തന്നെ വാനപ്രസ്ഥം, അത് നമുക്ക് ബ്രാഹ്മണ്യം, പിന്നെ ഗൃഹസ്ഥം, പിന്നെ നെക്സ്റ്റ് വാനപ്രസ്ഥം, പിന്നെ സന്യാസം എന്ന് പറയുന്ന പോലെ തന്നെ. അപ്പൊ നമ്മളെല്ലാവരും ഗൃഹസ്ഥിലാണെങ്കിൽ ഗൃഹസ്ഥിൽ വാനപ്രസ്ഥം. അപ്പൊ ചോദിക്കുന്നത് ഇവിടെ വല്ല കാടുണ്ടോന്ന് ചോദിച്ചു, കാട്ടിപ്പോയിരിക്കാം. കാടെന്നല്ല അതിന്റെ മീനിങ്, മനസ്സിലായ? അപ്പൊ വാനപ്രസ്ഥം എന്ന് പറഞ്ഞാൽ പതുക്കെ നമുക്ക് വിരക്തിയിലേക്ക്, ഈ ലോകത്തിൽ നിന്നും, സാധാരണ ഈ ഭൗതിക ലോകത്തിൽ അല്ലെങ്കിൽ നമുക്കറിയാം നമ്മൾ ജീവിക്കുന്ന ആ ലോകത്തിൽ നിന്ന് ചെറുതായിട്ടെങ്കിലും നമ്മുടെ മനസ്സ് മാറ്റിക്കൊണ്ടിരിക്കുക. അതാണ് വാനപ്രസ്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചെന്നാലേ ലാസ്റ്റ് നമുക്ക് സന്യാസത്തിൽ പരിത്യാഗം, എല്ലാത്തിനും പരിത്യാഗം എന്നുള്ള അവസ്ഥയിലേക്ക്, എല്ലാത്തിൽ നിന്നും വിടല്, അങ്ങനെ വന്നാൽ മാത്രം, ആ വിടല് വരുമ്പോഴാണ് നമുക്ക് അടുത്ത ലോകത്തിൽ. അതിന് പറഞ്ഞ ഈ വൃക്ഷങ്ങളുടെ അതിന്റെ ആരംഭ അവസാനം വേരുറച്ചു വരുന്ന ഈ വൃക്ഷത്തിന് ദൃഢനിശ്ചയയുടെ ആയുധത്തെ ഛേദിച്ച്, ആ വൃക്ഷത്തെ തന്നെ ഛേദിച്ച് കളയണം എന്നാ പറയുന്നത്. അതായത് ഭൗതികതനെ കംപ്ലീറ്റ് ഛേദിച്ച് കളഞ്ഞാൽ മാത്രമേ നമ്മൾ ആത്മീയതയിലേക്ക് കാലെടുത്ത് വെക്കാം. കാലെടുത്തെന്ന് വെച്ചാൽ അവിടെ ആ ലോകം നമുക്ക് ലഭിക്കുള്ളൂ. അതാണ് ഇതിൽ പറയണത്. അടുത്തത് ഒരു സെക്കൻഡ് വീണ്ടും അത് തന്നെയാണ് പോയിന്റ്. പിന്നെ ഭഗവാന്റെ പൊസിഷൻ പറയണാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഹം സർവസ്യ പ്രഭവ, ഞാനാണ് എല്ലാത്തിന്റെ പ്രഭവസ്ഥാനം. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാൻ കാരണങ്ങളുടെ കാരണം എന്നല്ല പറയണത്. അപ്പൊ നമ്മൾ കാരണം, നമ്മളിപ്പോ എന്തൊരു കാര്യം ചെയ്താലും അതിന്റെ പിറകിൽ ഒരു കാരണം ഉണ്ടാവും അല്ലെ. ഇപ്പൊ നമ്മൾ സയൻസും അതേപോലെ തന്നെ പറയണത് മെറ്റീരിയൽ ലൈഫും സ്പിരിച്വൽ ലൈഫും തമ്മിലുള്ള ഡിഫറൻസ് അതാണ്. അപ്പൊ സ്പിരിച്വൽ ലൈഫിൽ വരുമ്പോഴേ അതിന്റെ കാരണം എന്ന് പറഞ്ഞ് ഭഗവാൻ അൾട്ടിമേറ്റ് ആണ്. പക്ഷെ മെറ്റീരിയൽ ലൈഫിൽ കാരണം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഒരെണ്ണത്തിന്റെ. ഇപ്പൊ സയൻസ് എന്ന് പറയുമ്പോൾ അവര് കുറെ നിയമങ്ങളുണ്ട്. ആ നിയമം, അതിന്റെ പിറകിൽ ഒരു നിയമം ഉണ്ടാവും, അതിന്റെ പിറകിൽ ഒരു നിയമം ഉണ്ടാവും. ഇപ്പൊ നമ്മൾ ഭൂമി സൂര്യനെ ചുറ്റുന്നു. ഓക്കെ, അപ്പൊ സൂര്യന്റെ ആകർഷണ ബലം കാരണമാണ് ഭൂമിയെ ചുറ്റുന്നത്. അപ്പൊ അവിടെ അത് കണ്ടുപിടിച്ചു. ഓക്കെ, അവിടെ എത്തി. അപ്പൊ അതാണ് അതിന്റെ കാരണം. പിന്നെ സൂര്യൻ എങ്ങനെയാണ്? അപ്പൊ സൂര്യൻ പോകുമ്പോൾ അടുത്ത ഗാലക്സി എന്നുള്ള ലെവലിലേക്ക് പോണത്. അപ്പൊ ആ ലെവൽ, അതാണ് കാരണം. ഇതിന്റെ ലാസ്റ്റ് കാരണങ്ങൾക്ക് ഒരു കാരണം ഉണ്ടാവില്ലേ, ആ കാരണമാണ് ഭഗവാനാണ് സ്പിരിച്വൽ നമ്മൾ സിമ്പിൾ ആയിട്ട് പറയുന്നത്. അപ്പൊ അതാണ് ഞാൻ എന്റെ പിതാവിന്റെ പുത്രൻ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ലാസ്റ്റ് അവിടെ എത്തും, ബ്രഹ്മാവിലെത്തും. ബ്രഹ്മാവിന്റെ പുറകെ ഗർഭോദയശായ വിഷ്ണുവിലെത്തും, പിന്നെ ഭഗവാനിലെത്തും. അപ്പൊ ഭഗവാന്റെ വിസ്തീർണങ്ങളാണ് ഗർഭോദയശായ വിഷ്ണു, അതുപോലെ തന്നെ ക്ഷീരോദയശായ വിഷ്ണു, കാരണോദയശായ വിഷ്ണു. ആ 3 വിഷ്ണുമാരുണ്ട്. അപ്പൊ അതിൽ ഫസ്റ്റ് നമ്മൾ ഗർഭോദയശായ വിഷ്ണുവിലെത്തും, പിന്നെ ഭഗവാൻ. അതായത് പിന്നെ അതിന്റെ മുന്നിൽ കാരണോദയശായ വിഷ്ണു ഉണ്ട്, പിന്നെ അതിന്റെ പിറകിലാണ് ഭഗവാൻ. ആ ഭഗവാനിലേക്ക് നമ്മൾ ചെന്നെത്തും. അതിന് കാരണങ്ങൾക്ക് കാരണം. അതാണ് ഭൗതികതയും ആത്മീയവും തമ്മിലുള്ള ഡിഫറൻസ്. ഇവർ കാരണം മാത്രം കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നുള്ളൂ, കാരണത്തിന്റെ കാരണം ഇവർക്ക് അറിയില്ല, അത് ഭഗവാനാണ്. അതാണ് ആത്മീയത. ഇവിടെ അന്വേഷണം അവസാനിക്കും. ഭഗവത് വിജ്ഞാനമുള്ളവരെ സഹവാസം കൊണ്ട് വേണം ഈ വൃക്ഷത്തിന്റെ ആരംഭമാവുന്ന പരമദിവ്യോത്തമ പുരുഷൻ അറിയാൻ. അതറിഞ്ഞ ഒരാൾക്ക് ഈ മായിക നിഴലിനോട് ആസക്തി ഉണ്ടാകുകയില്ല. അപ്പൊ മായിക നിഴൽ എന്ന് പറയുമ്പോൾ ഇവിടെ സ്ഥിരതയില്ല. അതുകൊണ്ട് മായ എന്ന് ഉദ്ദേശിക്കുന്നത് ഇത് ടെമ്പററി ആണ്. കാരണം നമ്മൾ ഇതിന് നമ്മളെ പെർമനന്റ് എന്ന് പറഞ്ഞത് ആത്മീയ ലോകമാണ്. ഇതൊക്കെ ടെമ്പററി ആണ്. അത് മനസ്സിലാക്കണമെങ്കിൽ എന്താ, ഇത് അറിഞ്ഞ ഒരു വ്യക്തി ആയിരിക്കണം. അതിന് പറയുന്നത് ഗുരു അല്ലെങ്കിൽ സത്യം അറിഞ്ഞ വ്യക്തി. ആ വ്യക്തിക്ക് മാത്രമേ ഇത് മായാലോകമാണെന്നും അത് നമുക്ക് അറിയില്ല. മനസ്സിലായി? ഇപ്പൊ അമേരിക്കയിലെ റൂള് നമുക്കറിയില്ല. അമേരിക്കയിൽ പോയ ഒരാൾക്ക് അമേരിക്ക എന്താണെന്ന് അറിയുള്ളൂ. ആൾക്ക് വളരെ പെട്ടെന്ന് പറഞ്ഞ ഇന്ന കാര്യങ്ങൾ അവിടെ ചെയ്ത്, ഇന്ന കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിടിച്ച് ജയിലിൽ
ഇടുന്ന നമുക്കറിയില്ല. കാരണം നമ്മുടെ റൂളും അവിടുത്തെ റൂളും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. അപ്പൊ അത് തന്നെയാണ് ശരിക്കും ഒരു സത്യം. അത് സത്യം കണ്ടറിഞ്ഞ വ്യക്തിക്ക് അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനനുസരിച്ച് ആ വ്യക്തി പറയുന്ന അനുസരിച്ച് വേണം നമുക്ക് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാൻ. അങ്ങനെ ജ്ഞാനം കൊണ്ട് ഒരു മായവൃക്ഷത്തോട് ബന്ധമറുത്ത് യഥാർത്ഥ വൃക്ഷത്തിൽ സ്ഥിതി ചെയ്യാൻ ശ്രമിക്കണം. അതായത് നമ്മൾ ആത്മീയ ലോകത്തിലേക്ക് നമ്മൾ കടക്കണം. ഹരേ കൃഷ്ണ. നിർമാന മോഹാജിത സംഗദോഷ അധ്യാത്മ നിത്യാ വിനിർവൃത്ത കാമാഹ ദ്വന്ദ്വൈർവിമുക്താ സുഖദുഃഖ സംചേർ ഗച്ഛന്തി മൂഢാ പദമവ്യയം തത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മിഥ്യാഭിമാനം, മായാമോഹം, ദുർസംഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ സനാതനത്തെ അറിഞ്ഞ് സുഖദുഃഖങ്ങളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ പരംപുരുഷനെ സ്വയം സമർപ്പിക്കുന്ന എങ്ങനെയെന്ന് അറിയുന്നവർ പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കും. അപ്പൊ ഇത് സാധാരണ നമുക്ക് അറിയാവുന്നതുമാണ്. ഒരു ഭക്തനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇത് ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞ വ്യക്തികള് തീർച്ചയായിട്ടും ഭഗവാന്റെ ശാശ്വതമായ സാമ്രാജ്യം പ്രാപിക്കും. ഇതൊക്കെ ഭഗവാൻ ക്ലിയർ കട്ട് പറയണം. അപ്പൊ ഭഗവാൻ ഒരു സാമ്രാജ്യം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണം. മനസ്സിലായി? അപ്പൊ ആ ഒരു ലോകം ഉണ്ട്, അതാണ് ഭഗവാൻ ഇത് പറഞ്ഞു തരുന്നത് നമുക്ക്. ഇങ്ങനെ ഒരു ലോകം ഉണ്ട്, ആ ലോകത്തിലേക്ക് നിങ്ങൾ കടക്കണം. ഈ ഭൗതിക ലോകമല്ല പെർമനന്റ് എന്ന് നമ്മളോട് പറഞ്ഞു തരുന്ന ശ്ലോകങ്ങളാണ്. അതാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീതയിൽ എപ്പോഴും ഭഗവാൻ തന്നെ ഉള്ളൂ, ഭക്തി മാത്രമുള്ളൂ. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. കാരണം നമ്മളെ പ്രോബ്ലം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ന് പറഞ്ഞ പ്രകൃതീശ്വരൻ താനാണെന്നുള്ള ഗർവ് വെച്ച് പുലർത്ത ബദ്ധജീവനെ ഭഗവത്പാദങ്ങൾ സ്വയം സമർപ്പിക്കാൻ പ്രയാസമാണ്. ഈ ലോകം എനിക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്, ഞാനാണ് ഈ ലോകത്തിന്റെ ഈശ്വരൻ എന്നുള്ള ചിന്താഗതി ആയിരിക്കും നമ്മളുള്ള ആത്മാക്കൾക്ക്. നമ്മളെപ്പോഴും ചിന്താഗതിയാണ് ഈ ലോകം എനിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെ? എല്ലാവരും എന്നെ സ്നേഹിക്കണം, എന്നോട് ചോദിക്കണം, എന്റെ കാര്യങ്ങൾ ചെയ്യണം, ഇത് തന്നെയാണ്. അപ്പൊ എല്ലാവരുടെയും മുന്നിൽ ഞാനാണ്. മനസ്സിലായി? അതല്ല, ഞാനല്ല എല്ലാത്തിന്റെയും കാരണത്തിന്റെ കാരണം ഭഗവാൻ എന്നുള്ള അറിവ് നമുക്ക് അറിയാത്തോടത്തോളം കാലം നമ്മൾ ഈ പ്രശ്നങ്ങളിൽ തന്നെ ഇങ്ങനെ പെട്ടുകൊണ്ടിരിക്കും. അതാണ് പറഞ്ഞത്, ഏതാണ് തൻ്റേതെന്നും തൻ്റേതല്ലാത്തതുമുള്ള അറിവ് സമ്പാദിച്ചു കഴിഞ്ഞു. എന്റെ അത് ഭഗവാൻ എനിക്ക് ചില കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്, അത് മാത്രം എനിക്ക് തന്നിട്ടുള്ള കാര്യം മാത്രം ഞാൻ ഉപയോഗിക്കാം. അപ്പൊ നമ്മളെ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും അത് ലിമിറ്റഡ് ആണ്. നമുക്കറിയാം, നമ്മളിപ്പോ ഭൗതിക ലോകത്തിൽ ഈ ലോകത്തിൽ തന്നെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ട്. പക്ഷെ ഒരു നിയമം ഉണ്ടല്ലേ, ആ നിയമത്തിൽ കൂടിയേ നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് നടുറോട്ടിൽ വണ്ടി കൊണ്ട് ഇടാൻ പറ്റൂല, അല്ലെ? അന്ന് പറഞ്ഞ പോലെ നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലും ആ സ്വാതന്ത്ര്യം നമ്മൾ ഉപയോഗിക്കണം. ഭഗവാന്റെ ഒരു നിയമമുണ്ട്, പ്രകൃതിയുടെ ഒരു നിയമമുണ്ട്. ആ പ്രകൃതിയുടെ നിയമങ്ങൾ നമ്മൾ തെറ്റിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് പ്രോബ്ലം നമുക്ക് ഉണ്ടായിരിക്കും. അത് നമുക്ക് നമ്മളെ കർമ്മങ്ങളെ കൊണ്ട് അടുത്ത ജന്മത്തില് ഈ ജന്മത്തിലോ പല കാര്യങ്ങളും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പറയുന്നുണ്ട് 4 തരം പ്രശ്നങ്ങളാണ് നമ്മൾ പറയുന്നത്. ചില നമ്മളെ കർമ്മങ്ങള് നമ്മള് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് മുളച്ചു വരുന്ന ഒരു അവസ്ഥ, അങ്കുരാവസ്ഥ എന്ന് പറയും. അതിന് ചിലവരുടെ ജീവിതത്തിൽ പെട്ടെന്നായിരിക്കും അവര് ചിലപ്പോൾ താഴ്ച മോഴ്ച കാണാൻ പറ്റും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇമേജ് ചെയ്യാൻ, അതിന് നമ്മൾ ഒരിക്കലും നമുക്ക് നാളെ എന്ത് വരും നമുക്ക് പറയാൻ പറ്റാത്തത് നമ്മളെ കർമ്മങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടായിരിക്കും നമുക്ക് ഓരോ കാര്യങ്ങൾ വരുന്നത്. ചിലപ്പോൾ അത് അങ്കുരാവസ്ഥയിലായിരിക്കും, ചിലപ്പോൾ അത് ബലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയായിരിക്കും, ചിലപ്പോൾ വരാൻ പോണതായിരിക്കും. അങ്ങനെ പല ലെവലുണ്ട്. കർമ്മങ്ങള് ഒറ്റയടിക്കല്ല നമുക്ക് കിട്ടുന്നത്, അത് നമ്മളെ അതിന്റെ സമയത്തിനനുസരിച്ച് അത് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇതാ പറയണത്, എന്താണ് എനിക്കുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ അറിവ് നേടിയവനാണ് ജ്ഞാനി എന്ന് പറയുന്നത്. വസ്തുക്കൾ അതേപടി അറിയാൻ കഴിഞ്ഞ സന്തോഷ സന്താപങ്ങൾ സുഖ ദുഃഖങ്ങൾ ആദിയായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും. അപ്പൊ എനിക്ക് എന്താണ് ഈ ലോകത്തുള്ളത്, എന്റെ ഡ്യൂട്ടി എന്താണ്, ഞാൻ എന്താണെന്നൊക്കെ മനസ്സിലാക്കുന്നതോടുകൂടി ആ വ്യക്തി ജ്ഞാനത്തിലേക്ക് കടക്കും. അപ്പൊ അതിനനുസരിച്ച് ആ വ്യക്തി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ഹരേ കൃഷ്ണ. മാതാജി ഒരു സെക്കൻഡ്, മാതാജി ആരോ അൺമ്യൂട്ട് ആയിട്ടുണ്ടോ, ഒന്ന് മ്യൂട്ട് ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ന തത് ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമാ പരമം മമ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതില് പരമമായ എന്റെ ആവാസ സ്ഥാനത്ത് സൂര്യചന്ദ്രമോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്ത് തിരിച്ചു വരില്ല. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം ഭഗവാന്റെ ആവാസ സ്ഥലം ഉണ്ടെന്ന്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ സൂര്യചന്ദ്രനോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ സൂര്യചന്ദ്രന്റെ വൈദ്യുതിയുടെ ഒന്നും ആവശ്യമില്ല. അവിടെ ചെന്നെത്തിയാൽ പിന്നെ ഭൗതിക ലോകത്തിലേക്ക് വരും. അപ്പൊ അങ്ങനെ ഒരു ലോകമുണ്ട്, അതാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതാണ് ഈ പുരുഷാമൃത യോഗത്തിലുള്ളത്.
എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു ലോകത്തിൽ, അതിന് നമ്മൾ പ്രത്യേകിച്ച് മരണസമയം പറഞ്ഞില്ല, നമ്മൾ പ്രാർത്ഥിക്കാൻ അങ്ങനത്തെ ഒരു ലോകത്തിലേക്ക് നമ്മൾ പോകണം, വീണ്ടും തിരിച്ചു വരാത്ത ഒരു ലോകത്തിലേക്ക് നമ്മൾ കടക്കണം. അപ്പൊ അതിനെ പറ്റിയിട്ടുള്ള വർണ്ണനകളാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. ആ ലോകത്ത് എന്താണ്, സൂര്യചന്ദ്രന്മാരില്ല, അവിടെ ഭഗവാന്റെ തേജസ്സിന് തന്നെയാണ് ശരിക്കും അവിടെ എല്ലായിടത്തും ആ തെളിച്ചം വരുന്നത്, അതിലെ പ്രകാശം വരുന്നത്. ഇതൊക്കെയാണ് ഇതിൽ പറയുന്നത്. കാരണം എന്ന് പറയുന്നത് പരമവ്യോമത്തിലെ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതമാണെന്നാണ് പറയുന്നത്. അത് രണ്ട് നമ്പർ ആത്മീയ ലോകമുണ്ട്, ഭൗതിക ലോകമുണ്ട്, ആത്മീയ ലോകമുണ്ട്. ഈ ആത്മീയ ലോകത്തില് ഗ്രഹങ്ങൾ തന്നെയുണ്ട് ശരിക്കും, ഇപ്പൊ റിഫ്ലക്ഷൻ തന്നെയെന്ന് പറഞ്ഞില്ലേ. അപ്പൊ ആത്മീയ ലോകത്തിലും ഗ്രഹങ്ങളുണ്ട്, അതിന് വൈകുണ്ഠ ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞത്. ആ വൈകുണ്ഠ ഗ്രഹത്തിന്റെ അപ്പുറത്താണ് ശരിക്കും ഭഗവാന്റെ ഗോലോക വൃന്ദാവൻ എന്ന് പറഞ്ഞത്. അപ്പൊ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാന്റെ പ്രകാശം കൊണ്ടാണ് ഈ വൈകുണ്ഠ ഗ്രഹങ്ങൾ മുഴുവനും, അല്ലെങ്കിൽ വൈകുണ്ഠ ഗ്രഹങ്ങൾ എല്ലാതും പ്രകാശമാനായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ വേറെ ഒരു പ്രകാശത്തിന്റെ തന്നെ ആവശ്യമില്ല. ശരിക്കും അതാണ് മറ്റുള്ളവർ, അതായത് ആത്മീയിലേക്ക് ഉയരുമ്പോ ആ ആത്മീയ ലോകത്തെ കാണുമ്പോൾ പ്രകാശം മാത്രം കാണാൻ കഴിയുള്ളൂ. പിന്നെ വീണ്ടും ആ ലെവലിലേക്ക് ഉയരുമ്പോഴാണ് അവർക്ക് അതിൻ്റെ ഉള്ളിലുള്ള ഓരോ കാര്യങ്ങൾ അവർക്ക് മനസ്സിലായി. ലാസ്റ്റ് ഭഗവാൻ സാക്ഷാത്കാരം, നമ്മൾ പറഞ്ഞില്ലേ ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നില്ലേ, ഇതാണ് ബ്രഹ്മചര്യ. ഭഗവാന്റെ പ്രകാശം മാത്രം ആത്മീയ ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയാണ് ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത്. പിന്നെ കുറച്ചും കൂടെ പോകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഗ്രഹങ്ങൾ ഉണ്ടെന്ന്, അതിൽ വൈകുണ്ഠ ഗ്രഹങ്ങൾ ഉണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത്. വീണ്ടും അതിന്റെ അപ്പുറത്തേക്ക് പോകുമ്പോഴാണ് ഭഗവാന്റെ ഗോലോക വൃന്ദാവനം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതാണ് ഭഗവാൻ സാക്ഷാത്കാരം. ഇത്തരം സ്റ്റെപ്പുകൾ ഉണ്ട്. അപ്പൊ നമ്മളെപ്പോലുള്ള വ്യക്തികൾക്ക് ഇതൊക്കെ പറയാൻ നേരം നമുക്ക് ഇതൊന്നും മനസ്സിലാവില്ല. അതിന് നമ്മൾ അറ്റ്ലീസ്റ്റ് നാമം ജപിച്ചാലോ ഭഗവാന്റെ ലോകം എന്താണെന്ന് നമുക്ക് ചിന്തിക്കാനോടൊക്കെ കഴിവ് നമുക്ക് കിട്ടുള്ളൂ. പതുക്കെ ആയിരിക്കും വരിക. കാരണം നമ്മളെപ്പോഴും അതാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞത്, അതാണ്. കാരണം ഇതൊക്കെ ഉണ്ടൊക്കെ ശരി, പക്ഷെ സാധാരണ പതിതമായ ആത്മാക്കളെ സംബന്ധിച്ച് അവർക്ക് എങ്ങനെ ഈ ലോകത്തിലേക്ക് എത്താൻ പറ്റാം? അത് ഇത്രയും കാര്യങ്ങൾ, ഇത്രയും വൈദികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള സമയമോ അതിനുള്ള ഇതും ഇല്ല. കാരണം ഈ കലിയുഗം തന്നെ അങ്ങനത്തെയാണ്. അപ്പൊ അതിന് ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത് ഭഗവാന്റെ നാമം ജപിച്ചാലോ നമുക്ക് പതുക്കെ ഇല്ലെങ്കിലും നമുക്ക് സത്ത് അല്ലെങ്കിൽ തമോ ഗുണത്തിൽ നിന്ന് രജോന്ന് സത്ത് വിശുദ്ധ ഗുണത്തിലേക്ക് നമുക്ക് ചേരിക്കെല്ലാൻ പറ്റുള്ളൂ. ഒരു സത്ത് ഗുണത്തിലല്ലാത്ത വ്യക്തികൾക്ക് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഉള്ളിൽ ഇൻബിൽറ്റ് ഭക്തി ഉണ്ടെങ്കിൽ തന്നെയും അതിന്റെ പല ലെവലുണ്ട്. ആ ലെവലിലേക്ക് നമുക്ക് ഉയരണമെങ്കിൽ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്താലേ മാത്രമേ നമ്മൾ എത്തുള്ളൂ. നമ്മൾ 1ാം ക്ലാസ് 2ാം ക്ലാസ് ഇതേപോലെ തന്നെ ഭക്തിയിൽ നമ്മൾ ഈസി ആയിട്ട് നമുക്ക് എത്താൻ കഴിയില്ല. അത് എത്താം, ഭഗവാന്റെ കാരുണ്യം കിട്ടിയ ചില അപൂർവം വ്യക്തികളുണ്ട്, അവർക്ക് അത് വിഭൂതി യോഗത്തിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞല്ല. അത് അങ്ങനത്തെ അപൂർവമാണ്. അപ്പൊ ഇതിൽ പറയുന്നത് പരമവ്യോമത്തിൽ എല്ലാ ഗ്രഹങ്ങളിലും സ്വയം പ്രകാശിതമാണ്. അപ്പൊ അവിടെ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശിതം ഭഗവാന്റെ ചൈതന്യമാണ്. കാരണം ഓരോ വൈകുണ്ഠങ്ങൾക്കും ഓരോ വൈകുണ്ഠ നാഥന്മാരുണ്ടെന്നാ പറയുന്നത്. അപ്പൊ അവർക്ക് അതും ചതുർഭുജ രൂപത്തിലായിരിക്കും വൈകുണ്ഠ നാഥന്മാർ. അപ്പൊ അവര് പ്രകാശങ്ങൾ വന്നുകൊണ്ടിരിക്കും. വൈകുണ്ഠങ്ങൾ അറിയപ്പെടുന്ന ഗ്രഹങ്ങൾ ഉജ്ജ്വല പ്രകാശമാണ് പരമവ്യോമം. അപ്പൊ ആ പരമവ്യോമത്തിലെ എല്ലാ ഗ്രഹങ്ങളും പ്രകാശിക്കുന്നുണ്ട്. കൂടാതെ ഭഗവാന്റെ പ്രകാശത്തോടുകൂടി അതിന്റെ എല്ലാം ശക്തി ഭഗവാനിൽ നിന്നാണ് വരുന്നത്. ഇത് ബ്രഹ്മജ്യോതി എന്ന് പറയാം. അതിനെ പറയാം ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് അതിനെയാണ്. വാസ്തവത്തിൽ ഈ പ്രഭാപുരം പൊഴിയുന്നത് കൃഷ്ണലോകം എന്ന ഗോല വൃന്ദാവനത്തിൽ നിന്നാണ്. ഭഗവാന്റെ ആ ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ് ഈ പ്രകാശം പൊഴിയുന്നത് എന്നാ പറയുന്നത്. ഈ പ്രഭാപ രൂപത്തിൽ ഒരു മഹത്തത്വം എന്ന ഭൗതിക പ്രപഞ്ചത്തിൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അപ്പൊ എന്ന് പറയുന്നത് ഇതിലെ കുറച്ച് ഭാഗം, അതിന് വളരെ നമ്മള് ഭൗതിക ലോകവും ആത്മീയ ലോകവും പറയുമ്പോൾ 75% ആത്മീയ ലോകവും 25% ഭൗതിക ലോകമാണ് പറയുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിനെ ചുറ്റിപ്പെട്ടിട്ടാണ് മഹത്വം എന്ന് പറഞ്ഞ ഒരു ആവരണം ഉണ്ട്. ഈ മഹത്വത്തിന്റെ ആവരണം കാരണം കൊണ്ടാണ് ഭഗവാന്റെ പ്രകാശം ഇവിടെ വരാത്തതും. അത് കാരണം കൊണ്ടാണ് ഇവിടെ സൂര്യചന്ദ്രന്മാര് നമുക്ക് പ്രകാശം തരുന്നത്. അതാണ് ഇത് പറയുന്നത്. ഈ അവരിന്റെ വെട്ടിത്തിളങ്ങുന്ന ഭൂരിഭാഗം വൈകുണ്ഠം എന്നറിയാൻ അധ്യാത്മ ലോകം നിറഞ്ഞിരുന്നു. ഇവയിൽ സുപ്രധാനമാണ് ഗോലോകം. അപ്പൊ വെട്ടിത്തിളങ്ങുന്ന ലോകമാണ് വൈകുണ്ഠ ലോകം, ഭഗവാന്റെ ലോകം. ഇവിടെ വെട്ടിത്തിളങ്ങാത്തത് കാരണം കൊണ്ട്, ഒരു ആവരണം ഉള്ളത് കാരണം കൊണ്ട്, ഭൗതിക ലോകത്തിൽ ഒരു ആവരണം ഉള്ളത് കാരണം കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ഇരുട്ടായിരിക്കും. ആ ഇരുട്ട് കാരണം കൊണ്ടാണ് നമ്മളെ സൂര്യചന്ദ്രന്മാരുള്ളത്. അപ്പൊ അതാണ് പറയുന്നത് തമസോമ ജ്യോതിർഗമയ എന്ന് പറയുന്നതിന്റെ ലക്ഷ്യം എന്ന് വെച്ചാൽ ഇത് തമസാണ്, ഇരുട്ടാണ്. അവിടെ ഇരുട്ടിൽ നമ്മൾ വെളിച്ചത്തിലേക്ക് പോകണം. അതായത് ഭഗവാന്റെ ലോകമാണ് വെളിച്ചം, അവിടേക്കാണ് നമ്മൾ കടക്കേണ്ടത്. അപ്പൊ അതിന് പല രീതിയിൽ നമുക്ക് പറയാം, ജ്ഞാനത്തിന്റെ ലെവൽ വെച്ച് പറയാം. പക്ഷെ അൾട്ടിമേറ്റ് പോയിന്റ് അതാണ്, നമ്മൾ ഈ ഇരുട്ടിൽ നിന്ന്, ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടങ്ങുക. ആത്മീയ ലോകം ഭഗവാൻ തന്നെ കറക്റ്റ് ആയിട്ട് പറയുന്നത് അത് അവിടെ സൂര്യചന്ദ്രന്മാരെ ആവശ്യമില്ല, പരമമായ എന്റെ വാസസ്ഥലം തന്നെയാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഏതാണ് ശ്ലോകം? ഹരേ കൃഷ്ണ. മമൈവാംശോ ജീവലോകേ ജീവഭൂതഃ സനാതനഃ മനഃ ഷഷ്ടാനീന്ദ്രിയാണി
പ്രകൃതിസ്ഥാനി കർഷതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഇതില് അടുത്ത് പറഞ്ഞത് ഇത് വളരെ ഇമ്പോർട്ടന്റ്. മാമവയസ്സ ജീവലോക ജീവഭൂത സനാതന, അതായത് എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലെ ബദ്ധരായ സകല ജീവസത്തകളും. അപ്പൊ നമുക്ക് അതിന് മനസ്സിലാക്കേണ്ടത് ഭഗവാന്റെ അംശമാണ് നമ്മള്, അതാണ് ഇതിന്ന് പറഞ്ഞത്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അംശമാണ്. ബദ്ധരായി ഈ ജീവിതം നയിക്കിയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. കാരണം നമ്മള് ഒരു ജയിലിലാണ് പെട്ടിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ ആദ്യത്തുള്ള ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുന്ന കാരണം കൊണ്ട് ഇപ്പൊ ഒരു ജയിലില് ഒരു പ്രോബ്ലം, അടുത്ത ജയിലിൽ, അപ്പൊ നമ്മ ഒരു ജയിലിൽ നിന്ന് മറ്റു ജയിലിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. മനസ്സിലായി? ഒരു കാലത്ത് വന്നിട്ട് അടുത്ത കാലിൽ വെക്കുന്നത് പോലെ തന്നെ അത് തന്നെ പറഞ്ഞു. അപ്പൊ അവര് അതിലും വളരെയധികം ബുദ്ധിമുട്ടെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞു. അപ്പൊ അതിനാണ് ശരിക്കും വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് കടന്നാൽ മാത്രമേ നമുക്ക് പരമമായ ആനന്ദം ലഭിക്കുകയുള്ളൂ. അതാണ് പറഞ്ഞു. ഇവര് എന്റെ അംശങ്ങൾ തന്നെയാണ് എല്ലാ ജീവാത്മാക്കളും. അവര് വളരെയധികം കഠിനാധ്വാനം ചെയ്യുന്നു. അപ്പൊ ഇതിൽ നിന്ന് ഒരു കാര്യം കൂടെ നമുക്ക് മനസ്സിലാക്കാം. നമുക്കും ഒരു വ്യക്തിത്വം ഉണ്ട്. ഭഗവാന് വ്യക്തിത്വം ഉണ്ടെങ്കിൽ, ഭഗവാന്റെ ഒരു അംശം നമ്മളാണെങ്കിൽ നമുക്കും ഒരു വ്യക്തിത്വം ഉണ്ട്. അതാണ് പരമപുരുഷന്റെ ചെറിയ അംശം എന്ന് പറഞ്ഞാൽ നമുക്കും ഒരു വ്യക്തിത്വം ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതിന് ഒരു കാര്യം മനസ്സിലാക്കണം. വിസ്തരണങ്ങൾ വേറെ, അംശങ്ങൾ വേറെ. നമ്മൾ അംശങ്ങളാണ്. വിസ്തരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിഫ്ലക്ഷൻ, ഭഗവാന്റെ പോലെ തന്നെ വിസ്തരണങ്ങൾ. നമ്മ ഭഗവാന്റെ അംശമാണ്. അതാണ് മനസ്സിലാക്കേണ്ടത് എപ്പോഴും. അതായത് ഒരു എക്സാമ്പിൾ, തീപ്പൊരി, ആ പൊരി ഉണ്ടല്ലോ പുറത്തേക്ക് വരുന്നത്, അതാണ് നമ്മളെ അംശങ്ങളാണ്. പക്ഷെ വിസ്തരണങ്ങൾ എന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ മാറിക്കൊണ്ടിരിക്കും. അതാണ് ഭഗവാന്റെ എല്ലാതും വിസ്തരണങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ പറയുന്ന ദേവന്മാരെന്ന് പറയുമ്പോൾ നമ്മള് ആദ്യം പറഞ്ഞു വരുമ്പോൾ മത്സ്യാവതാരം, കൂർമാവതാരം, അങ്ങനെയുള്ള അവതാരങ്ങളൊക്കെ ഉണ്ടല്ലോ. അവതാരങ്ങൾ തന്നെ പറയുമ്പോൾ എന്താണ്? താഴത്തേക്ക് ഇറങ്ങി വരണം. ആരോഹണം അവരോഹണം എന്ന് പറയില്ല നമ്മള്. അപ്പൊ അവതാരം എന്ന് പറഞ്ഞാൽ താഴത്തേക്ക്, ഭഗവാൻ താഴത്തേക്ക് ഇറങ്ങി വരുന്നതാണ് അവതാരങ്ങൾ. അത് ഭഗവാന്റെ വിസ്തരണങ്ങളാണ്. അത് വിഷ്ണു തത്വം വരുമ്പോ ഭഗവാന്റെ വിസ്തരണങ്ങളിലേക്ക് വരും. അപ്പൊ നമ്മൾ അത്, പക്ഷെ ദേവന്മാരെ കാര്യം വരുമ്പോ ഇപ്പൊ അതിൽ തന്നെ പറയുന്നത് വേദങ്ങൾ അനുസരിച്ച് ഭഗവാൻ അനേക വിസ്തരങ്ങൾ ആവിർഭവിക്കുന്നുണ്ട്. അവയിൽ പ്രധാനമേറിയ വിഷ്ണു തത്വം എന്ന് 2 തരം മറ്റുള്ള ജീവാത്മാക്കൾ എന്ന് പറയും. അപ്പൊ 2 സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് വിസ്തരണങ്ങള്, 2 ജീവാത്മാക്കൾ. അപ്പൊ നമ്മൾ ജീവാത്മാക്കള് ദേവന്മാരല്ല, ഭഗവാന്റെ വിസ്തരണങ്ങൾ മുഴുവനും ഭഗവാന്റെ വിസ്തരണങ്ങളാണ്. അപ്പൊ അതൊരു ശക്തിയാണ്. ഈ ദേവന്മാരും ജീവാത്മാക്കൾ എന്നാ പറയുന്നത്. അഗ്നി, വായു, ജലം, ഇതൊക്കെ ഇതൊക്കെ ദേവന്മാരുന്നല്ല. ഇവരെല്ലാവരും ജീവാത്മാക്കളാണ്. അതിന് ദേവന്മാർക്ക് മരണമുണ്ട് എന്ന് പറയുന്നത്. ബ്രഹ്മാവിന് പോലും മരണമുണ്ട് എന്ന് പറഞ്ഞത് ബ്രഹ്മാവ് തൊട്ട് താഴത്തേക്കുള്ള എല്ലാവരും ജീവാത്മാക്കളാണ് എന്നാണ് പറഞ്ഞത്. അതാണ് മറ്റൊരു രൂപത്തിൽ പറഞ്ഞ വിഷ്ണു തത്വം സ്വയാംശം. വിഭിന്നാംശങ്ങളായ ജീവാത്മാക്കളും സ്വയാംശങ്ങൾ. ശ്രീരാമൻ, നരസിംഹം, വിഷ്ണുമൂർത്തി, ഇതൊക്കെ ഭഗവാന്റെ സ്വന്തമായിട്ടുള്ള അംശങ്ങൾ, അതായത് വിസ്തരണങ്ങളാണ്. നമ്മളൊക്കെ അംശങ്ങളാണ്. പിന്നെ വിഭിന്നാംശങ്ങളായ ജീവാത്മാക്കൾ നിത്യദാസരാണ്. നമ്മളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഭഗവാനെ സന്തോഷിക്കുക, അതായത് പരമമായ ആനന്ദം ഭഗവാനിൽ നിന്ന് കിട്ടുള്ളൂ. കാരണം ഭഗവാന്റെ അംശമായ കാരണം കൊണ്ട് നമ്മൾ ഭഗവാനായിട്ട് കണക്ട് ചെയ്യുമ്പോഴോ 100% ആയ ആനന്ദം നമുക്ക് ലഭിക്കുള്ളൂ. അതാണ് നമ്മൾ ഭഗവാനായിട്ട് കണക്ട് ചെയ്യാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. പിന്നെ പറഞ്ഞത് അത് അംശങ്ങൾ എന്ന നിലയിൽ ജീവാത്മാക്കൾ ഭഗവാന്റെ ഗുണാംശങ്ങളും ഉൾക്കൊള്ളുന്നു. അതാണ് ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും നമ്മളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ അംശമായ കാരണം കൊണ്ട്. അതിനർത്ഥം എന്ന് വെച്ചാൽ ഭഗവാന് നമ്മൾ തുല്യരല്ല. കാരണം ഭഗവാന്റെ അംശം തന്നെയാണ് പറയുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. ചില വ്യക്തികൾ പറയും ഭഗവാന് ഞാൻ തുല്യാവില്ല. ഭഗവാന്റെ ഈ ശ്ലോകത്തിന്റെ ബേസിൽ ഭഗവാന്റെ അംശം മാത്രമാണ് നമ്മൾ. അതിന്റെ അർത്ഥം ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും നമ്മളൊക്കെയുണ്ട്. പക്ഷെ ക്വാളിറ്റി, നോട്ട് ക്വാണ്ടിറ്റിയിലാവുമ്പോ ഭഗവാന്റെ ശക്തി നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റേണ്ട അപ്പുറത്താണ്. അതാണ് തീപ്പൊരികൾ കാണിച്ചിട്ടുള്ളത് അല്ലെ. ഇതാണ് ജീവാത്മാക്കൾ. ഇത് ശരിക്കും ഭഗവാൻ നമുക്ക് ഭഗവാന്റെ തീപ്പൊരി അംശങ്ങളാണ് നമ്മള്. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശരീരം യഥവാപ്നോതി യച്ഛാപ്യുത്ക്രാമതീശ്വരഃ ഗൃഹീത്വൈതാനി സംയാതി വായുർഗന്ധാനി വാശയാത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ്, ഗന്ധങ്ങൾ എന്ന പോലെ ജീവിത സങ്കല്പങ്ങൾ ഒരു രൂപത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു ശരീരത്തെ സ്വീകരിക്കുന്നു. ഇത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് പോയിന്റ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മള്
ആത്മാവ് മറ്റൊരു ശരീരത്തിലേക്കാണ് പോണത്. അപ്പൊ ആത്മാവ് എന്താണ്? അത് കാറ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായേ? കാറ്റ് ഗന്ധങ്ങൾ എന്ന പോലെ. അപ്പൊ എന്താണ്? കാറ്റ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകും. അപ്പൊ ജീവാത്മാവ് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകും. അപ്പൊ അതിലുള്ള ഗന്ധങ്ങളാണ് നമ്മളെ സൂക്ഷ്മ ശരീരം അല്ലെങ്കിൽ നമ്മുടെ കർമ്മവാസനകൾ. ഈ കർമ്മവാസനകളും കൂടിയാണ് നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് പോണത്. അങ്ങനെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അടുത്ത ജന്മത്തിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ കർമ്മവാസനകളും കൂടി പോകും. അതിനനുസരിച്ച് ഒരു നമുക്ക് ശരീരം ലഭിക്കണം. പലതരം ശരീരങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പലതരം ശരീരങ്ങൾ ലഭിക്കാൻ കാരണം നമ്മൾ ഈ കർമ്മവാസനകൾ കൊണ്ടുപോവാണ്. അതിന് ആത്മാവിന് അവിടെ ഒരു ഡ്യൂട്ടി ഇല്ല എന്നാണ്. ആത്മാവ് ഒരു മീഡിയേറ്റർ മാത്രമേ ഉള്ളൂ. മനസ്സിലായി? നമ്മൾ ഈ കർമ്മവാസനകളാണ് നമ്മൾ അടുത്ത ജന്മം എന്താണ് വേണ്ടതെന്നൊക്കെ തീരുമാനിക്കുന്നത്. അങ്ങനെ ഒരു ശരീരം വിട്ട് മറ്റൊരു ശരീരത്തേക്ക് സ്വീകരിക്കുന്നു. അതിന് കർമ്മവാസനകൾ അല്ലെങ്കിൽ നമ്മളെ മുൻജന്മ കർമ്മോ അതിന്റെ കർമ്മഫലങ്ങൾ അതൊക്കെ എന്ത് വേണമെങ്കിലും നമുക്ക് അതിനെപ്പറ്റി പറയാം. പിന്നെ പറയുന്നത് തനിക്ക് ഇഷ്ടമാണെങ്കിൽ ജീവാത്മാവിന് മേന്മ കൂടിയ ഒരു ശരീരം സ്വീകരിക്കാം, അല്ലെങ്കിൽ താഴ്ന്നത് തിരഞ്ഞെടുക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. അപ്പൊ നമ്മൾക്ക് എന്താ ചെയ്യേണ്ടത് നമുക്കറിയാം. നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ജന്മം തിരഞ്ഞെടുക്കാം, എല്ലാം നമുക്ക് താഴ്ത്തതാണെങ്കിൽ താഴ്ത്തും തിരഞ്ഞെടുക്കാം. അതാണ് ഇതിൽ പറഞ്ഞത്. പിന്നെ നമുക്ക് ലക്ഷ്യമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃഷ്ണാവബോധം വളർത്തി ഭഗവാന്റെ കാര്യങ്ങൾ ശ്രമിച്ച് അങ്ങനെ ഉയർന്ന് പതുക്കെ പതുക്കെ നമുക്ക് ഭഗവാന്റെ സഹചാരി ആവാൻ സാധിക്കും. പിന്നെ കാരണം നമുക്ക് ഒരു കാര്യം ഉറപ്പാണ്, നമുക്ക് സമയമാവുമ്പോൾ ഈ ശരീരം വിട്ടുപോയേ മതിയാകൂ. വരും പിറപ്പിലെ ശരീര മാതൃകയ്ക്ക് ഉൾക്കൊള്ളുന്ന ഒരു സൂക്ഷ്മദേഹം അന്ന് പുതിയതൊരാകൃതി എടുക്കുന്നു. അപ്പൊ നമ്മള് ഈ ഒരു സമയം വരുമ്പോൾ നമുക്ക് ഈ ശരീരം വിട്ടുപോയേ പറ്റൂ. പിന്നെ നമുക്ക് അടുത്ത ശരീര മാതൃക നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണ്? ഈ ജന്മത്തിലെ കർമ്മവാസനകളും കർമ്മങ്ങളും അല്ലെങ്കിൽ മുൻ ജന്മത്തിലെ കർമ്മങ്ങളൊക്കെ കൊണ്ടിട്ടാണ് നമുക്ക് അടുത്ത ജന്മത്തിൽ ഏത് ശരീരം വേണമെന്ന് നിശ്ചയിക്കുന്നത്. അത് നമ്മളെ കൺട്രോളിലല്ല, അത് ഭഗവാന്റെ കൺട്രോളിലാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മളെ കർമ്മബലം നമ്മളാണ്. ആ കർമ്മബലത്തിനനുസരിച്ച് ശരീരം തരുന്നത് ഭഗവാനും അല്ല, ശരിക്കും പ്രകൃതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ് ഇതൊക്കെ തരുന്നത്. ഇത് നമുക്ക് എപ്പോ വിടാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആത്മീയമായിട്ട് ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ പറഞ്ഞില്ല, ഇപ്പൊ മഹത്തത്വം എന്ന് പറഞ്ഞില്ല, ശരിക്കും പറഞ്ഞാൽ ഭൗതിക പ്രകൃതിയുടെ ചുറ്റും 7 ലെയർ ഉണ്ടെന്നാ പറഞ്ഞു. ഈ 7 ലെയറും വിട്ട് പിന്നത്തെ കഴിഞ്ഞ് നമ്മുടെ ഭൗതിക നമ്മൾ പറയില്ല പഞ്ചഭൂതം, നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് 7 ലെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 പഞ്ചഭൂതങ്ങളാണ്. അപ്പൊ ഓരോന്ന് പോകുമ്പോഴേക്കും ഓരോ പഞ്ചഭൂത നിർമ്മിതമാണല്ലോ. അപ്പൊ നമ്മൾ ഓരോന്നും വിട്ട് പോയിട്ട് ലാസ്റ്റ് വരുമ്പോൾ നമ്മളെ ആത്മീയ ശരീരം എന്ന് പറയുമ്പോൾ അതില് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്ന് പറഞ്ഞ 3 ശരീരം കൊണ്ടാണ് നമ്മൾ പോണത്. അഥവാ ആത്മീയ ലോകത്തിലേക്ക് കടക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോ, അങ്ങനെ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ തന്നെ വേറൊരു ജന്മത്തില് ഏതെങ്കിലും മൃഗത്തിന്റെ അല്ലെങ്കിൽ മനുഷ്യന്റെ രൂപമൊക്കെ പെടും. നമ്മൾ ആത്മീയമായിട്ട് ഉയരുമ്പോൾ ഇത് കടന്നിട്ട് ലാസ്റ്റ് ആ ലെയർ കടന്നു കഴിഞ്ഞാലാണ് നമ്മളെ എല്ലാതും വിട്ട് നമ്മൾ ആത്മീയ ലോകത്തിൽ കിടക്കുമ്പോൾ ഒരു ആത്മീയ ശരീരം തന്നെ നമുക്ക് ലഭിക്കും. ആത്മീയ ശരീരമാണ് ശരിക്കും ഭൗതിക ആത്മാവിന്റെ സ്വന്തമായിട്ടുള്ള ശരീരം ഉണ്ടല്ലോ, അത് ആത്മീയ ശരീരമാണ്. അത് നമുക്ക് അവിടെ വ്യക്തിത്വം ഉണ്ടെന്ന് പറയുന്നത്. ഒരു വ്യക്തി തന്നെയാണ് ഞാൻ എന്ന് പറഞ്ഞ വ്യക്തി എന്നും ഞാൻ തന്നെ ആയിരിക്കും. എനിക്ക് ജനനവും ഇല്ല മരണവും ഇല്ല, ഒന്നുമില്ല. അത് നാജായത് മ്രിയതേ വാ കാതാജ് എന്ന് പറഞ്ഞതാണ്. ഞാൻ ആത്മാവിനല്ല, അപ്പൊ എനിക്ക് മരണവും ജനനവും ഇല്ല. അപ്പൊ അവിടേക്ക് കടക്കണ സമയത്ത് നമ്മൾക്ക് എന്താ, നമ്മളെ സ്വന്തമായിട്ട് രൂപം വീണ്ടും അതേവരെ നമുക്ക് ചുറ്റുപാടുമുള്ള നമ്മളെ സൂക്ഷ്മ ശരീരം, സ്ഥൂല ശരീരം ഒക്കെ ആയിരിക്കും. അവിടെ നിന്ന് കടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്വഭാവം മാത്രം, അഹംഭാവം, നമുക്ക് നിത്യഹങ്കാരം എന്ന് പറഞ്ഞില്ല, അതില് നമ്മുടെ അഹംഭാവം മാത്രം നമുക്ക് കിട്ടും. ഞാനാണെന്ന് എനിക്ക് മനസ്സിലാവും. അവിടെ നിന്ന് കടക്കും. അവിടെ എത്തുമ്പോഴാണ് നമുക്ക് എന്താ, ഭഗവാനെ മുഖത്തോട് മുഖം കാണാനും സംവദിക്കാനും അദ്ദേഹത്തെ ശരിക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്, ആത്മീയ ലോകത്തിലേക്ക് കടക്കുന്നത്. അതാണ് അതില് പറഞ്ഞു വരുന്നത്. ഹരേ കൃഷ്ണ ബ്രൂജി. ശ്രോത്രം ചക്ഷുസ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇനി ഇതിൽ കടക്കുമ്പോൾ അവസ്ഥകൾ പറഞ്ഞു. ഇപ്രകാരം മനസ്സൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവസത്തെ മനസ്സിലിണങ്ങിയ 5 ഇന്ദ്രിയം, കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവ സ്വീകരിക്കും. അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ
നമ്മളെ കർമ്മവാസ അല്ലെങ്കിൽ മുൻജന്മ കർമ്മങ്ങൾ അല്ലെങ്കിൽ ഈ ജന്മത്തിന്റെ കർമ്മങ്ങൾക്കനുസരിച്ച് ഒരു ശരീരം എടുക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട ശരീരം നമ്മൾ എടുക്കണം ഇൻഡയറക്റ്റ് ആയിട്ട്. ഇപ്പൊ നമ്മുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ചില വ്യക്തികൾക്ക് പറയില്ല അങ്ങനെ ആഗ്രഹമുണ്ട്. ഏത് തരം ആഗ്രഹമാണ്? ചിലർക്ക് വേറെ രീതി പറയുമ്പോൾ ഇപ്പൊ എന്താ പറയാ, ആഗ്രഹങ്ങൾ പല രീതിയിൽ ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ. നമ്മൾ ആഗ്രഹങ്ങൾ തീർത്തിട്ടില്ലെങ്കിൽ ആഗ്രഹം അടുത്ത ജന്മത്തിൽ കിട്ടും. അതിനെ നമ്മളെ ഭരതമുനിയുടെ കഥ അറിയാം. കാരണം ഭരതരാജാവിന്റെ ലാസ്റ്റ് ആഗ്രഹം ഒരു മാൻപേടയുടെ ഇതിൽ പെട്ടിട്ടാണ് വീണ്ടും മാനായിട്ട് ജനിക്കുന്നത്. അതാണ് പറയുന്നത്, നമ്മുടെ ആഗ്രഹം എന്താണ് ആ ആഗ്രഹത്തിനനുസരിച്ച് നമുക്കൊരു ജന്മം നമുക്ക് ലഭിച്ചിരിക്കും. അപ്പൊ അതിനനുസരിച്ചുള്ള ഇന്ദ്രിയങ്ങളുമായിരിക്കും നമുക്ക് ലഭിക്കാം. അപ്പൊ ചിലപ്പോ ചില ഇന്ദ്രിയങ്ങൾക്ക് ഇപ്പൊ നായക്കാണെങ്കിൽ നാവിനും അതുപോലെ തന്നെ ചെവിക്കായിരിക്കും കൂടുതൽ പവർഫുൾ. അത് നമ്മളെ ആഗ്രഹം തന്നെയാണത്. നമ്മൾ അതായിക്കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞ ജന്മത്തെ പറ്റി നമ്മൾ ചിന്തിക്കുന്നില്ല. അത് നമ്മൾ ആയിക്കഴിഞ്ഞു, മനസ്സിലായി. അതിനനുസരിച്ച് വീണ്ടും ആ പ്രകൃതിയുടെ നിയമം അനുസരിച്ച് അത് വീണ്ടും നായാണ് ജന്മത്തിൽ നായനനുസരിച്ച് നായ പോലെ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. അതാണ് അതിന്റെ പ്രത്യേകത. ഹരേ കൃഷ്ണ. പുത്രാമന്തം സ്ഥിതം വാപി ഭുഞ്ജാനം വാ ഗുണാന്വിതം വിമൂഢാനാനുപശ്യന്തി പശ്യന്തി ജ്ഞാനചക്ഷുഷഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജീവാത്മാവ് എങ്ങനെ ശരീരം വിട്ടുപോകുന്നുവോ, ഗുണങ്ങളെ ആകർഷണത്തിൽ വഴിപ്പെട്ട് ഏതുതരം ശരീരത്തെയാണ് സ്വീകരിക്കുന്നുവോ മൂഢന്മാർക്ക് അറിയില്ല. ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്ക് ഇതെല്ലാം പ്രത്യക്ഷമാകുന്നു. അത് ജ്ഞാനമായ കണ്ണ്, മനസ്സിലായി. ജ്ഞാനത്തിന്റെ കണ്ണ് നമുക്ക് ലഭിക്കുമ്പോഴോ നമുക്ക് മനസ്സിലാവുന്നത് എങ്ങനെയാണ് ജീവാത്മാവ് ശരീരം വിട്ടുപോകുന്നതോ ഗുണങ്ങൾ ആകർഷപ്പെട്ട് വഴി, ഇതൊന്നും നമുക്ക് മനസ്സിലാവില്ല. എങ്ങനെയാണ് ശരീരം വിട്ടുപോകണമെന്ന് നമുക്കറിയില്ല. അതേപോലെ തന്നെ ഏത് ശരീരമാണ് സ്വീകരിക്കാൻ പോകുന്നത് നമുക്ക് അറിയില്ല. അതാണ് പറഞ്ഞത്. ഈ അധ്യായത്തിന് വളരെ ഇമ്പോർട്ടന്റ് ഒക്കെയാണ് ശരിക്കും. അത് കാരണം കൊണ്ടാണ് നമ്മള് മരണസമയത്തൊക്കെ ഇത് വായിക്കണം. കാരണം ഇതൊരു സത്യമാണെന്ന് പറയുന്ന ഒരു കാര്യമാണ്. ആ സമയത്ത് മരണം എന്ന് പറഞ്ഞ ഒരു സത്യമാണ്. പിന്നെ ഇതിൽ പറഞ്ഞ ജീവൻ തന്റെ ശരീരം വിട്ടുപോകുന്ന എങ്ങനെയൊന്നും വരും പിറപ്പിൽ ഏതൊരു ആകൃതി ജനിക്കുമെന്ന് എന്തുകൊണ്ട് ഇന്നത്തെ ശരീരത്തിൽ ജീവിക്കാൻ ഇടയതാണെന്ന് ജ്ഞാനമില്ലാത്ത ഒരാൾക്ക് അറിയില്ല. ഞാൻ എന്തുകൊണ്ട് ഈ ജീവിതം എടുത്ത് എന്തുകൊണ്ട് അടുത്ത ജീവിതം എനിക്ക് കിട്ടണം, എന്തുകൊണ്ട് ഞാൻ ശരീരം വിട്ടുപോകുന്ന ഒരു ജ്ഞാനിക്കല്ലാതെ വേറെ ആൾക്ക് അറിയില്ല. അപ്പൊ ജ്ഞാനികൾക്ക് അറിയാൻ പറ്റിയത് പ്രത്യേക ചില പരിസ്ഥിതി ദേഹം ത്യജിക്കുന്നു, ചിലപ്പോൾ പരിസ്ഥിതി ജീവിക്കുന്നു, പ്രകൃതി ഗുണങ്ങളിൽ അടിമപ്പെട്ട് ചില പരിസ്ഥിതി സുഖിക്കുന്നു, ബലമോ ഇന്ദ്രിയഭോഗങ്ങളോ വ്യാമോഹത്തോടെ നാനാവിധ സുഖ ദുഃഖങ്ങൾ അനുഭവിക്കും. അപ്പൊ നമ്മൾ സാധാരണ ജനിച്ചു, എങ്ങനെയോ നമ്മൾ ഏതൊരു കുടുംബത്തിൽ ജനിക്കുന്നു, എങ്ങനെയോ നമ്മൾ ജീവിക്കുന്നു, ഏതോ പരിസ്ഥിതിയിൽ നമ്മൾ ജീവിക്കുന്നു, പലതരം പ്രകൃതി ഗുണങ്ങൾ അടിമപ്പെട്ട് പലതരം ഗുണങ്ങളും ദോഷങ്ങളും നമ്മൾ അനുഭവിക്കുന്നു. പിന്നെ അത് നമ്മൾ മരണത്തിലേക്ക് കടക്കുന്നു. അപ്പൊ എന്താ വെച്ചാൽ ജനന, പിന്നെ ജനിക്കും, പിന്നെ കുറച്ചാൾ നമ്മൾ വളരും, പിന്നെ കുറച്ചാൾ നിലനിൽക്കും, പിന്നെ നമ്മൾ വീണ്ടും ക്ഷയിക്കും, പിന്നെ മരണത്തിലേക്ക് പോകും. ഇതാണ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കണം. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കണമെന്ന് ആർക്കറിയില്ല. ഇതിങ്ങനെ നടന്നു പോകുന്നു. നമ്മൾ മരിക്കും, വീണ്ടും അടുത്ത ജന്മം കിട്ടും. ഇത് എന്താണ് ഇങ്ങനെ എന്താണ് സംഭവിക്കുന്നത് മനസ്സിലാക്കുന്നവരെയാണ് ജ്ഞാനി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി. യദന്തോ യോഗിനശ്ചൈനം പശ്യന്താത്മന്യവസ്ഥിതം യദന്തോ അപ്രകൃതാത്മാനോ നൈനം പശ്യന്തി ചേതസഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചുകൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾ ഇതാൽ വ്യക്തമായി കാണാൻ കഴിയും. മനോവികാസം പ്രാപിക്കാത്തവർക്ക്, ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്ക് ശ്രമിച്ചാൽ എന്താണ് സംഭവിക്കുന്നത് കാണാൻ കഴിയില്ല. അതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞ അതാണ്. ശരിക്കും ഇത് മനസ്സിലാക്കാൻ കഴിയും. ഇത് എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു, എന്തുകൊണ്ട് അടുത്ത ശരീരം ലഭിക്കുന്നു, എന്തുകൊണ്ട് ശരീരം വിട്ടുപോകുന്നൊക്കെ കാണാൻ അവർക്ക് കഴിയും. അതാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. യദാദിത്യഗതം തേജോ ജഗദ്ഭാസയതേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നോ തത്തേജോ വിദ്ധി മാമകം. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രപഞ്ചത്തിൽ അന്ധകാരം മാത്രം നീക്കി അതിനെ ശോഭമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകൾ എന്നിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പൊ ഭഗവാൻ ഞാൻ പറഞ്ഞു പുരുഷോത്തമ യോഗം പുരുഷൻ പരമപുരുഷന്റെ കാര്യങ്ങൾ വർണ്ണിക്കുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ അന്ധകാരം നീക്കിയതും അതുപോലെ തന്നെ എല്ലാതും എന്നിൽ തന്നെ, എല്ലാ തേജസ്സും എന്നിൽ തന്നെയാണ് വരുന്നെന്ന് പറയുന്ന ശ്ലോകമാണത്. ഹരേ കൃഷ്ണ. ഗാമാവിശ്യ ഭൂതാനി ധാരയാമ്യഹമോജസാ പുഷ്ണാമി ചൗഷധീ സർവാഃ സോമോ ഭൂത്വാ രസാത്മകഃ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഹരേഷ്ണ. പിന്നെ ഭഗവാന്റെ ശക്തികളെ പറ്റി വീണ്ടും വർണ്ണിക്കുന്ന ശ്ലോകങ്ങളാണ്. ഞാൻ ഓരോ ഗ്രഹത്തിൽ ഉൾപ്പുകി അവ എന്റെ ശക്തി കൊണ്ട് ബ്രഹ്മണപദത്തിൽ എത്താം. അപ്പൊ ഭഗവാൻ ഓരോ ഗ്രഹത്തിൽ ഉൾപ്പുകുന്നുണ്ട് അല്ലെ. നമ്മൾ പ്രപഞ്ച സൃഷ്ടി മനസ്സിലാക്കുമ്പോൾ പറയാം ഭഗവാൻ ഓരോ ഗ്രഹത്തിൽ ഉൾപ്പുകി അതിനൊരു ശക്തി നൽകുന്നുണ്ട്. ആ ശക്തി നൽകുന്നത് കാരണം കൊണ്ടാണ് അത് ബ്രഹ്മപദത്തിൽ നിലനിർത്തുന്നത് അല്ലെ. ചന്ദ്രൻ പിന്നെ ചന്ദ്രനായി തീർന്നു. ഇപ്പൊ എല്ലാ ചന്ദ്രനും നമുക്കറിയാം. കാരണം ജീവജാലങ്ങൾക്ക് ചന്ദ്രന്റെ ജീവരസം ആവശ്യമുണ്ട്. സസ്യങ്ങൾക്ക് ജീവരസം നൽകുന്നത് ചന്ദ്രനാണെന്ന് പറഞ്ഞു. ഇതിന്റെ ഒക്കെ പിറകില് ഭഗവാൻ ഇല്ലാതെ ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ. അഹം വൈശ്വാനരോ ഭൂത്വാ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാനൈ സമായുക്തഃ പച്ചാമിന്യം ചതുർവിധം. ഹരേ കൃഷ്ണ. പിന്നെ സകല ജീവജാലങ്ങളിലുള്ള ദഹനാഗ്നി ഞാൻ ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് ഞാൻ 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കുന്നു. കാരണം ദഹിക്കാനുള്ള ദഹനാഗ്നി ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാതും നമ്മൾ സിമ്പിൾ ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ എല്ലാതും ഭഗവാന്റെ ശക്തി ഇല്ലാണ്ട് ഒന്നും വർക്ക് ചെയ്യില്ല. അത് ഓരോന്നോരോന്നും നമുക്ക് ഓരോ കാര്യങ്ങൾ എടുത്ത് പറഞ്ഞതും ചന്ദ്രനായാലും ചന്ദ്രന്റെ പ്രകാശമാണ്, സൂര്യനാണെങ്കിൽ സൂര്യന് പ്രകാശമാണെങ്കിലും നമ്മളുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള ദഹനാഗ്നി ആണെങ്കിലും അതും ഭഗവാന്റെ ശക്തിയിൽ നിന്നാണ് വരുന്നത് എന്നാണ്. പിന്നെ ആഹാരങ്ങൾ ദഹിപ്പിക്കുന്നത്. അപ്പൊ 4 തരം ആഹാരങ്ങൾ പറയുന്നത് ഇതിൽ ആഹാരങ്ങൾ 4 തരം ഉണ്ടെന്ന് പറഞ്ഞത് ഒന്ന് വിഴുങ്ങേണ്ടവ, ചവച്ചരിക്കേണ്ടവ, നക്കി കഴിക്കേണ്ടവ, വലിച്ചു കുടിക്കുമ്പോൾ ഇങ്ങനെ 4 തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ ഉപയോഗിക്കാം. അതിൽ നിന്ന് 4 വിധം എന്നുള്ള ആഹാരം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. 15 പ്രഭുജി. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്തസ്മൃതി ജ്ഞാനമപോഹനം ച വേദേശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്തകൃത് വേദവിദേഹ ചാഹം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇത് ഇമ്പോർട്ടന്റ് ശ്ലോകമാണ്. സർവസ്യ ചായ ഹൃദയ സന്നിവിഷ്ടം മത്തസ്മൃതി ജ്ഞാനമഹോനം ച. അതായത് സർവ്വ ജീവജാലങ്ങളുടെ ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളുടെയും അറിയേണ്ടത് എന്നെ തന്നെ. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങൾ അറിയുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ ഭഗവാൻ വേദങ്ങളെ പറ്റി പറയുന്നതാണ്. അപ്പൊ നമുക്കറിയാം നമ്മളെല്ലാ കാര്യങ്ങളും വേദങ്ങളുടെ ബേസ്ഡ് ആണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് അല്ലെ. അപ്പൊ പറഞ്ഞ ആ വേദം ഉണ്ടാക്കിയത് ഞാൻ തന്നെയാണെന്ന് അറിയും. വേദങ്ങൾ അറിയുന്നത് ഞാൻ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വേദങ്ങളെ എല്ലാവർക്കും അറിയാൻ കഴിയില്ല. മനസ്സിലായി? അതിന് പറഞ്ഞത് അതിലത്ര നിഗൂഢമായ മീനിങ്ങുകളുണ്ട്. അത് ഭഗവാൻ അറിഞ്ഞാൽ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വേദങ്ങൾ അറിയാൻ കഴിയുള്ളൂ. അതിന് വേദങ്ങൾ അറിയുന്നത് ഞാൻ തന്നെ എന്ന് പറഞ്ഞത്. അതിന്റെ അൾട്ടിമേറ്റ് അതിന്റെ എല്ലാ കാര്യങ്ങളും അത് ഒരു വ്യക്തിക്ക് ഒരു ഇപ്പൊ മൊബൈൽ ഉണ്ടാക്കിയ ഒരു വ്യക്തിക്കോ കമ്പനിക്കോ ആ മൊബൈലിന്റെ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുള്ളൂ അല്ലെ. ഏതൊരു വ്യക്തി മുഴുവനും പഠിച്ചാൽ അത് മുഴുവനും കിട്ടൂല എന്ന് പറഞ്ഞ പോലെ വേദം ഉണ്ടാക്കിയത് ഭഗവാൻ. അത് കാരണം കൊണ്ടാണ് വേദങ്ങൾ അറിയുന്നത് ഞാൻ. 100% ആ വേദങ്ങളെ നോളജ് ഭഗവാന് മാത്രമുള്ളൂ, നമുക്കില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിന് സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണുള്ളത്. അപ്പൊ ഏതൊരു വ്യക്തിക്ക് ഉണ്ടാകുന്ന സ്മരണ, ജ്ഞാനം, മറവി ഇതല്ലാതെ ഭഗവാന്റെ ശക്തിയാണ്. ഭഗവാൻ എന്ന് സ്മരിക്കാൻ പറഞ്ഞാൽ അന്ന് നമ്മൾ സ്മരിക്കുക, അന്ന് നിർത്താൻ പറഞ്ഞാൽ നമ്മൾ നിർത്തും. നമ്മൾ ഭഗവാനെ ഋഷികേശ എന്നാണ് പറയുന്നത് അല്ലെ. ഋഷികേശ എന്ന് പറയുന്നതും അത് തന്നെയാണ്. നമ്മൾ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യുന്നത് ഭഗവാനാണ്. അതാണ് ഇതിൽ മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ. ദ്വാവിമോ പുരുഷോ ലോകേ ക്ഷരച്ചാക്ഷര ഏവ ച ക്ഷരഃ സർവാണി ഭൂതാനി കൂടസ്ഥോ അക്ഷര ഉച്യതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പുരുഷന്മാർ 2 വിധം, തെറ്റ് പറ്റാത്തവരും പറ്റാവുന്നവരും അല്ലാത്തവരും. ഭൗതിക ലോകത്തിൽ ജീവാത്മാക്കൾ തെറ്റ് പറ്റാവുന്നു, അധ്യാത്മ ലോകത്തിൽ ജീവാത്മാക്കൾ തെറ്റ് പറ്റിയില്ല. അപ്പൊ ആത്മാവിനെ പറ്റി പറഞ്ഞു. നമ്മൾ ജീവാത്മാക്കളാണെങ്കിലും ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോൾ ആത്മീയ ലോകത്തിലുള്ള ജീവാത്മാക്കൾക്ക് തെറ്റ് പറ്റിയില്ല. അവർക്ക് സത്യം മനസ്സിലായി കഴിഞ്ഞു. ബാക്കിയത്തോ നമ്മളെല്ലാവരും ഭൗതിക ലോകത്താവുമ്പോൾ നമുക്ക് തെറ്റ് പറ്റിയിരിക്കും. അപ്പൊ തെറ്റ് പറ്റാത്തവർ ഭൗതിക ലോകത്തിൽ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ തെറ്റ് എന്ന് പറയുമ്പോൾ അത് ഭൗതിക ലോകമാണ്. ശരി, സത്യം എന്ന് പറഞ്ഞത് ആത്മീയ ലോകമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ലോകത്ത് വരുന്ന തെറ്റ് ശരി എന്ന് പറയുന്നത് ഇല്ല ഈ ലോകത്ത്. അത് നമ്മൾ തന്നെ സൃഷ്ടിച്ചാണ്. തെറ്റും ശരിയല്ല, സത്യം എന്ന് പറയുന്നത് ഭഗവാനാണ്. ബാക്കി എല്ലാതും നമ്മളെ സൃഷ്ടിയാണ്. അതാണ് പറഞ്ഞത്. ഹരേ കൃഷ്ണ. ഉത്തമ പുരുഷസ്തുന്യഃ പരമാത്മേതുദാഹൃതഃ യോ ലോകത്രയമാവിശ്യ വിഭർത്തവ്യയ ഈശ്വരഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പിന്നെ ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയുമ്പോൾ അവ്യയനായ ഭഗവാനുണ്ട്. അദ്ദേഹത്തിന് 3 ലോകങ്ങൾ അന്തർഗതനായി അവയെ പുലർത്തി പോകുന്നു. അപ്പൊ ഇവരെ കൂടാതെന്ന് പറയുന്നത് ഇതില്
ഈ ജീവാത്മാക്കൾ രണ്ട് തരം എന്ന് പറഞ്ഞ്, ഒന്ന് തെറ്റുപറ്റുന്നവർ, ഒന്ന് തെറ്റുപറ്റാത്തവർ. തെറ്റുപറ്റുന്നവർ എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കള്, തെറ്റുപറ്റാത്തവർ എന്ന് പറഞ്ഞാൽ ആത്മീയ ലോകത്തിലുള്ള ജീവാത്മാക്കൾ. അപ്പൊ ഇതേ കൂടാതെ ഒരു ആത്മാവും കൂടി വേറെയുണ്ട്, അതാണ് പരമാത്മാവ്. ആ പരമാത്മാവ് എന്ന് പറയുമ്പോ അത് 3 ലോകങ്ങളിൽ അന്തർഗതനെ അവയെ പുലർത്തി പോകുന്നു. 3 ലോകം എന്ന് പറയുമ്പോൾ നമ്മള് 27-14 ലോകത്തിനെ ഷോർട്ടായിട്ട് പറഞ്ഞാണ് 3 ലോകം എന്ന് പറയുന്നത്. പാതാളം, ഭൂലോകം, അത് പിന്നെ സ്വർഗ്ഗലോകം എന്നുള്ള ജനറൽ പറയുമ്പോഴാണ് അത് 3 ലോകം എന്ന് പറയുന്നത്. അപ്പൊ അതിനെയും അന്തർഗതനെ, അതിനല്ലാതെ കംപ്ലീറ്റ് കൺട്രോൾ ചെയ്ത് നിർത്തുന്നതും ഭഗവാനാണ്, അല്ലെങ്കിൽ പരമാത്മാവാണ് എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. യസ്മാത് ശരമതീതോഹം അക്ഷരാദപിചോത്തമഃ അദോസ്മി ലോകേ വേദേ ചാപ്രതിത പുരുഷോത്തമഃ. ഹരേ കൃഷ്ണ പ്രഭു. ഇതിൽ പറയുന്നത് എന്താ? ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് വാഴ്ത്തുന്നു. അതാണ് പുരുഷോത്തമൻ എന്ന് പറഞ്ഞതിന്റെ മീനിങ്. കാരണം നമുക്ക് ചിന്തിക്കണേൽ അപ്പുറത്താണ് ഭഗവാന്റെ ശക്തി. അത് കാരണം കൊണ്ടാണ് ഭഗവാന് പുരുഷോത്തമൻ എന്ന് പറഞ്ഞത്. ഇന്ദ്രിയങ്ങൾക്കൊണ്ട് അതീതൻ, നമുക്ക് ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയില്ല. നമുക്ക് അതീന്ദ്രിയം വേണം. നമുക്ക് ആ പവർ ഉണ്ടായാൽ മാത്രമേ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ കണ്ണുകൊണ്ടല്ലായിരിക്കില്ല, നമുക്ക് കണ്ണുകൊണ്ട് ഭഗവാൻ നമുക്ക് കാണാൻ കഴിയില്ല. ഉൾക്കണ്ണുകൊണ്ടാണ് നമുക്ക് കാണാൻ കഴിയുക. അതാണ് അതീന്ദ്രിയം എന്ന് പറയുന്നത്. നമ്മൾ ക്ഷരങ്ങളും അക്ഷരങ്ങളും എന്ന് പറഞ്ഞാൽ നശിക്കാത്തതും നശിക്കുന്നതും. നമുക്കറിയാം ഭൗതിക ലോകത്തിൽ 2 കാര്യമുള്ളൂ, ഒന്ന് നശിക്കും, ഒന്ന് നശിക്കാതിരിക്കും. അതിന്റെ അപ്പുറത്താണ് ഭഗവാൻ. അപ്പൊ അതിന്റെ ഒരു ഇത് മനസ്സിലാവും. അതീന്ദ്രിയത എന്ന് പറയുന്നതിന്റെ ഒരു ലെവൽ എന്ന് പറയുന്നത്. ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീന്ദ്രിയം എന്ന് പറയുന്നത്, നമുക്കറിയാം ക്ഷരം എന്ന് പറയുന്നത് അക്ഷരം നശിക്കാതെ ക്ഷരം വരെ നശിക്കുന്നത് അല്ലെ. അപ്പൊ അതിന്റെ അപ്പുറത്ത് എന്ന് പറയുമ്പോ ഭൗതിക ലോകത്തിൽ ഇത് രണ്ടും ഉണ്ട്. ഇത് നശിക്കാതെ അതിന്റെ അപ്പുറത്ത് നമുക്ക് ചിന്തിക്കാനേ കഴിയില്ല, അതിന്റെ അപ്പുറത്താണ്. അപ്പൊ അതേപോലെ തന്നെ വേദങ്ങളും പറയുന്നത് ഭഗവാനെ എപ്പോഴും പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന സത്യം. ഹരേ കൃഷ്ണ. യോ മാം ഏവം അസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. എന്നെ പരമദിവോത്തമ പുരുഷന് ഭഗവാൻ എന്ന് നിശംസം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ് എന്റെ ഹേ ഭാരത. അതുകൊണ്ട് എന്നെ പൂർണ്ണമായി ഭക്തിയുത അതുകൊണ്ട് അവർ എന്നെ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നു. അപ്പൊ നമ്മൾ ഭക്തിയുത സേവനം എന്തുകൊണ്ടാണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം, അല്ലെങ്കിൽ ഭക്തന്മാർക്കറിയാം. ആ ലെവലിൽ ഉയർന്നിരുന്നിട്ടാ ഞാൻ പറയുന്നത്. നമ്മൾ എല്ലാവരും ഭക്തന്മാരാണ്, നമുക്ക് ഇൻബിൽറ്റ് ആയിട്ട് നമുക്ക് ഭക്തിയുണ്ട്. പക്ഷെ പലവരും പല ലെവലിലായിരിക്കും. ചിലവർക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള ശക്തി ഭഗവാൻ തന്നെ തന്നിട്ടുണ്ടാവും. പല ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും അങ്ങനെ ഒരു പവർ അവർക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ആത്മീയമായിട്ട് ഉയർന്നിട്ടുള്ള വളരെ വലിയ വ്യക്തികൾ ഉണ്ടാവും. അത് അങ്ങനെ അറിഞ്ഞ വ്യക്തികൾ അൾട്ടിമേറ്റ് അവർക്ക് ആ സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ അവര് പിന്നെ വേറെ ഒന്നും ചെയ്യില്ല. അവര് ഭക്തിയുത ഭഗവാന്റെ കാര്യങ്ങൾ മാത്രമാണ് അവര് ചെയ്തു പോവാന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്ക് അവരൊന്നും ചെയ്യില്ല. അതുപോലെ ആത്മജ്ഞാനി നിരപേക്ഷ തത്വത്തെ പറ്റിയുള്ള ഊഹാപോഹങ്ങളിൽ മുഴുകി സമയം പാഴാക്കുന്നു. അപ്പൊ കുറച്ച് അറിവുള്ളവർ എന്താണ്, ഭഗവാൻ നമ്മ നിവേദ്യം കൊടുത്താൽ എടുക്കില്ലേ, ഭഗവാൻ കേൾക്കില്ലേ. ഇപ്പൊ സാധാരണ അതായത് ആത്മജ്ഞാനി എന്ന് പറയുന്നത് നമുക്ക്, അതായത് പറയുന്നത് നമ്മളെ ഭക്തരിൽ തന്നെ ജനറൽ ആയിട്ട് കാറ്റഗറി ചെയ്യുമ്പോൾ 3 സെക്ഷൻ ഉണ്ട്. ഒന്ന് പറയുന്നത് കനിഷ്ഠ ഭക്തന്മാര്, പിന്നെ മധ്യമധികാരി, ഉത്തമാധികാരി എന്ന് പറയും. 3 ജനറൽ ആയിട്ട് പറയുമ്പോ അതിൽ ഏറ്റവും നമ്മളെല്ലാവരും ആ താഴത്തെ സെക്ഷനും, അതായത് കനിഷ്ഠ ലെവലിൽ വരുന്ന വ്യക്തികൾക്ക് എന്ന് പറഞ്ഞാൽ എപ്പോഴും സംശയങ്ങളായിരിക്കും. എന്തെങ്കിലും ഒന്ന് പറഞ്ഞ അപ്പൊ അവർ ചാടും. അതായത് അവർക്ക് ഉറപ്പില്ല, വിശ്വാസം കുറവായിരിക്കും, ദൃഢത കുറവായിരിക്കും. അതേപോലെ തന്നെ ശാസ്ത്രീയ നോളജും, അതായത് ശാസ്ത്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആത്മീയ ഗ്രന്ഥങ്ങളിലുള്ള ആ നോളജ് ഒക്കെ അവർക്ക് കുറവായിരിക്കും. അപ്പൊ അവര് പെട്ടെന്ന് വീഴും. ഭക്തിയിലും അവർക്ക് ഭക്തി ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ടില്ല എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു അവസ്ഥയായിരിക്കും അവർക്ക്. എപ്പോഴും വേണേൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞു വീഴാനുള്ള സാധ്യത ഉണ്ടാവും. അതിന്റെ അപ്പുറത്തുള്ള വ്യക്തികൾ മധ്യമധികാരി, അവർക്ക് ഭഗവാൻ ഉണ്ടെന്നുള്ള പൂർണ്ണ വിശ്വാസം അവർക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതിനപ്പുറത്ത് പക്ഷെ ആത്മീയ ഗ്രന്ഥങ്ങൾ അങ്ങനത്തെ ആ ആത്മീയത നോളജ് ജ്ഞാനം അവർക്ക് കുറവായിരിക്കും. പക്ഷെ ആ സത്യം, ആ വിശ്വാസം അവർക്ക് ഉണ്ടാവും. മറ്റേ ടോപ്പ് ലെയർ എന്ന് പറയുമ്പോൾ അവർക്ക് ഇത് രണ്ടും ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ ആ രണ്ടും കിട്ടിയ വ്യക്തികൾ പിന്നെ ഭക്തിയുത സേവനത്തിൽ അവര് മുഴുകിയിരിക്കുന്ന പറയുന്നത്. അതാണ് അവര് നിശംസം അവര് ഭഗവാൻ അറിഞ്ഞു കഴിഞ്ഞു. അതാണ് ആ ലെവലിലുള്ള ഭക്തന്മാര്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇദമുക്തം മയാ നഘ ഏതദ് ബുദ്ധ്വാ ബുദ്ധിമാൻ സ്യാത് കൃതകൃത്യശ്ച ഭാരത. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഇതിൽ പറയുന്നത്, ഹേ പാപരഹിത, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ഈ ജ്ഞാനം വേദഗ്രന്ഥങ്ങളിൽ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർ ബുദ്ധിശാലികളും അവരുടെ പ്രയത്നങ്ങൾ പൂർണ്ണത കൈവരിക്കും. അപ്പൊ ഇത് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ വേദഗ്രന്ഥം അതൊക്കെ ഭഗവാന്റെ സൃഷ്ടി തന്നെയാണ്. എന്നിരുന്നാൽ അതിലേറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിനക്ക് പറഞ്ഞു തന്നത്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പൂർണ്ണത കൈവരും. അപ്പൊ പറഞ്ഞത് വേറൊന്ന് പറഞ്ഞത്, ഇതില് ഭഗവത് സേവനവും ആധ്യാത്മികവുമായതുകൊണ്ട് ഒന്ന് തന്നെ. അതിന് നമ്മൾ എപ്പോഴും ഭഗവത് സേവനം ചെയ്യുന്നത് പറഞ്ഞു. ഭഗവത് സേവനം എന്ന് പറയുന്നത്, ഇപ്പൊ അതിനൊരു ചെറിയ എക്സാമ്പിൾ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോ ആത്മീയമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ചില വ്യക്തികൾ ഇപ്പൊ മാതാജി കീർത്തനങ്ങൾ ചൊല്ലും, ചില വ്യക്തികൾ ഭഗവാന്റെ അലങ്കരിക്കും, അതിനായിരിക്കും കൂടുതൽ ഇഷ്ടം. അങ്ങനെ പലർക്കും പല ലെവലിലായിരിക്കും, പല ആഗ്രഹങ്ങളായിരിക്കും അല്ലെ. അതല്ലാതെ ആർക്കാ വേണ്ടി ചെയ്യുന്നത്? ഭഗവാന് വേണ്ടി എന്ത് കാര്യങ്ങൾ ചെയ്താൽ അത് മുഴുവനും, അതാണ് ഭഗവാന് വേണ്ടി എന്ത് കാര്യങ്ങൾ ചെയ്താൽ മുഴുവൻ ആധ്യാത്മിക ലെവലിലേക്ക് നമുക്ക് കടന്നു, ഭക്തിയുടെ സേവനത്തിലേക്ക് നമ്മൾ കടന്നെന്നാ പറയുന്നത്. അത് ഭഗവാൻ ഒരു പൂ പൊട്ടിച്ചു കൊടുത്താലും, ആ അമ്പലങ്ങൾ ക്ലീൻ ചെയ്താലും, എന്ത് തന്നെ ചെയ്താലും അത് ഭഗവാന് വേണ്ടി ചെയ്യണം. അപ്പൊ അത് ഓട്ടോമാറ്റിക് ആധ്യാത്മിക അതീന്ദ്ര ലെവലിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ബേസിക് ആയിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. പാടെ വർജിക്കേണ്ടതായ ചില കൃത്യങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. ഇവർ സുപ്രധാനമായത് ഹൃദയ ദാർഢ്യമാണ്. നമുക്കൊരു ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. ഭൗതിക പ്രകൃതി കീഴടക്കണമെന്ന ആഗ്രഹമാണ് പിന്നെ അടുത്ത കാരണം. നമ്മൾ എപ്പോഴും നമുക്ക് ആസക്തി കുറയ്ക്കണം. പിന്നെ ദിവ്യപ്രേമത്തെ കുറയ്ക്കും. ഭൗതികപ്രതി കീഴടക്കാനുള്ള വാസന വളരുന്നതോടും ഭൗതികപ്രതിയുള്ള ആസക്തിയും അത് നേടാനുള്ള മനോഭാവം കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആസക്തി നമ്മൾ കുറയ്ക്കണം. അപ്പൊ നമ്മളെ സാത്വിക ലെവലിൽ ഇരിക്കണമെങ്കിലും നമ്മൾ പതുക്കെ നമ്മൾ എത്തിക്കൊണ്ടിരിക്കണം. അപ്പൊ ഇതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം മെയിനായിട്ട് 2-3 കാര്യങ്ങളുണ്ട്. ബേസിക് ആയിട്ട് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം, നമ്മൾ അതിലേക്ക് എത്തണം എന്നുള്ളത്. പിന്നെ നമ്മളെ ആഗ്രഹങ്ങൾ, നമ്മൾ അത്യാഗ്രഹം എന്ന് പറയില്ലേ, അത് കുറയ്ക്കണം. ഭൗതികത്തിൽ നമ്മൾ പതുക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അത്രയും കർമ്മവാസനകളും ജന്മകർമ്മങ്ങളും കൊണ്ട് വന്നിട്ടുണ്ട്. സഞ്ചിത കർമ്മങ്ങൾ എന്ന് പറയാം, സഞ്ചിയിൽ ഇട്ടിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കുറെ കാര്യങ്ങൾ. അത് ഇട്ട് ഓരോരുത്തരും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ കുറയ്ക്കണമെങ്കിൽ ഭഗവാന്റെ നാമജപം അല്ലെങ്കിൽ ഭക്തിയുത സേവനത്തിൽ കൂടിയേ നമുക്ക് കഴിയുള്ളൂ. അതാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. പരമപുരുഷന്റെ തത്വശാസ്ത്രം പഠിച്ചറിഞ്ഞ് ഭഗവത് സേവന നിരതരായവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ബാധയിൽ നിന്ന് ഒഴിയാം. അപ്പൊ ത്രിഗുണ ബാധ എന്ന് തന്നെയാണ് പറയുന്നത് അല്ലെ. ത്രിഗുണങ്ങൾ എന്ന് പറയുമ്പോ ഞാൻ പറഞ്ഞല്ലോ, സൂപ്പർ മാർക്കറ്റിൽ കുറെ സാധനങ്ങൾ ഇരിക്കുമ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അതിൽ ആകൃഷ്ടരാകും, കുറെ സാധനങ്ങൾ വാങ്ങിക്കുകയും ചെയ്യും. അപ്പൊ അവിടെ കാണുന്നതാണ് ഭൗതിക പ്രകൃതി, അതാണ് ത്രിഗുണങ്ങൾ. അവിടെ കണ്ട് അവിടെ സാധനങ്ങൾ ചെന്ന് നമ്മളെ കാണുന്നതോടുകൂടി അത് വാങ്ങിക്കാൻ നമുക്ക് ഇഷ്ടപ്പെടും, അതാണ് ഭൗതിക പ്രകൃതി. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ സൂപ്പർ മാർക്കറ്റിൽ പോകേണ്ടിരിക്കുക. സിമ്പിൾ ആയിട്ട് പറഞ്ഞു, അതാണ് അതിൽ നിന്ന് ഒഴിവാന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയുത സേവനത്തിൽ നിരതരാകുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ ബാധയിൽ നിന്ന് ഒഴിയാം. ആധ്യാത്മികമായൊരു ജ്ഞാനത്തിന്റെ പ്രക്രിയയാണ് ഭക്തിപൂർവമായ ഭഗവത് സേവനം. അപ്പൊ നാം ഭഗവത് സേവനം എന്ന് പറഞ്ഞത് ഒരു ആത്മീയ പ്രവൃത്തി തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കും. ഭഗവാന്റെ നാമരൂപ ഗുണ ലീലകൾ എല്ലാതും ഒന്ന് തന്നെയാണ്. ഭഗവാന്റെ നാമമാണെങ്കിൽ രൂപമാണെങ്കിൽ ഒന്ന് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കണം. ആ ലെവലിലേക്ക് നമ്മൾ ഉയരണം, അല്ലെങ്കിൽ ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോഴേ നമുക്ക് നാമം ജപിക്കാനുള്ള ആഗ്രഹം വരുള്ളൂ. ഭഗവാന്റെ രൂപവും നാമം ഒന്ന് തന്നെയാണ്. അപ്പൊ രൂപത്തെ നമ്മൾ സേവിച്ചാലും നാമത്തെ സേവിച്ചാലും ഫലം ഒന്ന് തന്നെയാണ്. ഭഗവത് സേവനം ഭഗവാനും അധ്യാത്മികമായതുകൊണ്ട് ഒന്ന് തന്നെ. ഭഗവാൻ അന്തരംഗ ശക്തിയിലാണ് ഭക്തിയുദ്ധ സേവനം നടക്കുന്നത്. ഭഗവാന്റെ 2 ശക്തികളുണ്ട്, ബേസിക് 2-3 ശക്തികളുണ്ട്. ഒന്ന് അന്തരംഗ ശക്തി, ഒന്ന് ബഹിരംഗ ശക്തി, പിന്നെ ഉള്ളതാണ് തടസ്സ ശക്തി. അതാണ് നമ്മൾ ജീവാത്മാക്കള്. അപ്പൊ അന്തരംഗ ശക്തിയാണ് ആത്മീയ ശക്തി. ആത്മീയ ശക്തിയാണ് നമുക്ക് വേണ്ടത്, അതിനു വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അതാണ് ഭക്തിയുദ്ധ സേവനം. ആ ഭക്തിയുദ്ധ സേവനത്തിൽ കൂടി ആന്തരിക ശക്തിയിലേക്ക് നമുക്ക് കടക്കാൻ കഴിയുള്ളൂ. ആന്തരിക ശക്തി കടന്നു കഴിഞ്ഞാലേ നമുക്ക് ഭഗവാനിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. ആദ്യം നമ്മൾ ചെയ്യുന്നത് ഭൗതിക പ്രകൃതിയിലാണ്. ഭൗതിക പ്രകൃതിയിൽ ബഹിരംഗ ശക്തിയാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യം ആദ്യം ബഹിരംഗ ശക്തി ചെക്ക് ചെയ്തതിന് ശേഷമോ നമ്മൾ ആന്തരിക ശക്തിയിലേക്ക് നമ്മൾ കടത്തുള്ളൂ. അതാണ്. അപ്പൊ നമ്മൾ അതിന് ആദ്യം പറഞ്ഞ സാത്വിക ഗുണത്തിലേക്ക് നമ്മൾ ഉയരണം. അപ്പൊ എന്താ പറയില്ലേ, ചില കോമ്പറ്റീഷൻ എക്സാമിന് ഫസ്റ്റ് ലെവൽ, സെക്കൻഡ് ലെവൽ, തേർഡ് ലെവൽ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മൾ പതുക്കെ ഭഗവാനിലേക്ക് എത്തുള്ളൂ. അതിന് ഡയറക്റ്റ് നമുക്ക് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. ബഹിരംഗ ശക്തിയിലെ കൂടി ആന്തരിക ശക്തിയിലെ കൂടി ഭഗവാനിലേക്കാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. ബുദ്ധിമാനും വിശ്വസ്തനുമായവനെ ഏതൊരാളും കൃഷ്ണബോധം ഉൾക്കൊള്ളുകയും ഭക്തിയുദ്ധ സേവനം അനുഷ്ഠിക്കുകയും ചെയ്യണം. അപ്പൊ നമുക്കൊരു ബുദ്ധി എന്ന് പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ ബുദ്ധി മനുഷ്യന് തന്നിട്ടുള്ള എന്താണ്, വിവേചനം അറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കാനാണ്. അല്ലേ, നമ്മൾ എന്തൊരു കാര്യം എളുപ്പമായിട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ബുദ്ധി തന്നിട്ടുള്ളത്. അത് ഭഗവാന് വേണ്ടി ചെയ്യുക, അല്ലെങ്കിൽ അത് ശരിക്കും ആ ബുദ്ധി ഉപയോഗിക്കേണ്ടത് നമ്മളെ ലക്ഷ്യം ആത്മീയതയായിരിക്കണം. അതാ പറഞ്ഞത്. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിയുദ്ധ സേവനത്തിൽ ഏർപ്പെടുത്തോടത്തോളം കാലം സമാന
ദൃഷ്ടിക്ക് ബുദ്ധിമാനായിരുന്നാൽ അയാൾ ആ നിലയ്ക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ ഒരു ബുദ്ധിമാൻ എന്ന് പറഞ്ഞാലും അയാൾ സത്യം കൃഷ്ണാബോധത്തിലേക്ക് കടക്കാതെ അല്ലെങ്കിൽ അതിന് പ്രവർത്തിക്കാതെ ചെയ്യുന്നവൻ ഒരിക്കലും ഇത് ആയിരിക്കില്ല. ഇത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത് കുചേലന്റെ കഥ നമുക്കറിയാണ്. കാരണം ആ ഭക്തിയുദ്ധ സേവനം അത് തന്നെയാണ് ലക്ഷ്യം. അപ്പൊ വേറെ ഒന്നും ശരിക്കും ലക്ഷ്യമില്ല ആ ലെവലിലേക്കും അത്ര. അപ്പൊ എന്താ ആ സമയത്ത് തന്നെ ഭഗവാൻ നേരിട്ട് വരുന്നല്ലോ കുചേലന്റെ അടുത്തേക്ക്. അങ്ങനെ ആയിരിക്കണം, ആ ലെവലിലേക്കാണ് നമ്മൾ ഉയരേണ്ടത്. അത് ഏത് ഇപ്പം കുചേലന്റെ കാര്യം നമ്മൾ ഏത് ലെവലാണെങ്കിലും ഉള്ളിലുള്ള ഭക്തി ഒരിക്കലും കുചേലൻ കളയുന്നില്ല. ആ ലെവലായിരിക്കണം നമ്മുടെ അവസ്ഥ. ശരി ഹരേഷ്ണ, ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് നിർത്താം. കുറെ പറയാനുണ്ട്, പക്ഷെ നമ്മൾ ക്ലാസ്സിന്റെ ഒരു ദിവസം ഒരു അധ്യായം തീർക്കണമല്ലോ നമുക്ക്. കൃപാഞ്ചരൂപേച്ച കൃപാസിന്ധ്യാപച്ച പതിനഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമാനന്ദകോടി വൈഷ്ണവഭക്തർക്ക് ജയ ഗുരുദേവ്ക്ക് പ്രണാമം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാം നമുക്ക്. ശരി, നിർത്തിക്കോട്ടെ. അപ്പൊ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. താങ്ക് യു പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം.